ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ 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 രാമ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാം ഹരേ രാം കൃഷ്ണ ഹരേ ഗോവിന്ദ ഭജേ നിത്യാനന്ദ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യ ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. അധ്യായം 7 അല്ലെ, നമ്മള് ജ്ഞാന വിജ്ഞാന യോഗം 7ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. നമ്മള് 1 മുതൽ 6 വരെയുള്ള അധ്യായം നമ്മുടെ കഴിഞ്ഞു. ഏത് യോഗമായിരുന്നു അത്? കർമ്മയോഗം നമ്മൾ ഇന്നലെ അവസാനിപ്പിച്ചു അല്ലെ. കർമ്മയോഗത്തില് നാമജപത്തെ കുറിച്ച് പറഞ്ഞു, കർമ്മം ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ അവസാനിപ്പിച്ചു ഇന്നലെ. ഇന്ന് 7ാമത്തെ അധ്യായം തുടങ്ങാണ്. അതിനു മുന്നേ നമ്മൾ 6ാമത്തെ അധ്യായത്തിൽ എന്തൊക്കെയോ പഠിച്ചെന്ന് നമുക്ക് നോക്കാം. 6ാമത്തെ അധ്യായത്തിൽ മെയിൻ ആയിട്ട് എന്തൊക്കെയാ പറഞ്ഞത് പറഞ്ഞു. അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലെ. 6ാമത്തെ അധ്യായത്തിൽ അഷ്ടാംഗ യോഗയെ കുറിച്ച് പറഞ്ഞു. അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ പറഞ്ഞു. യമ നിയമാസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാന സമാധി. അത് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെന്ത് പറഞ്ഞു? ഭഗവാൻ അർജുനനോട് മനസ്സ് നിയന്ത്രിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. എന്തിനാണ്? മനസ്സ് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അർജുനനോട് അതിന് വേണ്ടിയിട്ടാണ് വേണ്ടതാണ് പറഞ്ഞത്. എന്താ പിന്നെ പറഞ്ഞത് അതില്? ആത്മാവിന്റെ ശത്രുമിത്രവും മനസ്സ് തന്നെയാണ്. നമ്മുടെ ശത്രു മിത്രവും, ആത്മാവിന്റെ ശത്രുവും മിത്രവും ആര് തന്നെ? മനസ്സിനെ ഉച്ചമിത്രമായിട്ട് ജീവിക്കണം. അതുകൊണ്ട് ശാന്തി നേടുകയും ചെയ്യും. സാധിച്ചില്ലെങ്കിൽ നമ്മള് നമ്മുടെ ശത്രുവിന്റെ ഒപ്പം ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ടി വരുന്നു പറഞ്ഞത്. നമുക്ക് നമ്മുടെ ശത്രുവിന്റെ ഒപ്പമാണ് ജീവിക്കേണ്ടതായിട്ട് വരുന്നതെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു? യോഗിയാകാൻ കഴിയാത്തത്. യോഗിയാകാനായിട്ട്. അപ്പൊ മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ. അർജുനനോട് പറഞ്ഞു പിന്നെ എന്ത് നിയന്ത്രിക്കണം? മാത്രം ഭക്ഷണം ഞാൻ എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്തു. ഇനി പറയുന്നവർ അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ആരുടെ ഒരു മൈക്ക് ഡിസ്റ്റർബ് ആവുന്നുണ്ടായിരുന്നു. മാധുരിയാണ്. ആശാ മാതാജിയാണ് ഡിസ്റ്റർബ് ആയത്. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? എന്നിട്ട് ഭക്ഷണം മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, നമ്മൾ കൂടെ എന്തും കൂടി നിയന്ത്രിക്കണം. അതൊക്കെ നിയന്ത്രിച്ചാലാണ് ഭക്ഷണം, ഉറക്കം, പ്രവർത്തികൾ, ഇത് 4 നിയന്ത്രിക്കാന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ അടുത്ത സത്യം പറഞ്ഞു, ഇതൊക്കെ നമ്മൾ നിയന്ത്രിച്ച് നമ്മള് ഈ ഭക്തി ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞിട്ട് ഇത് മുഴുവനാക്കാൻ സാധിച്ചില്ലെങ്കിൽ എനിക്ക് എന്താ സംഭവിക്കാന്നുള്ളത് അടുത്ത സംശയം. ഭഗവാൻ എന്ന് പറഞ്ഞു കൊടുത്തു, സംശയിക്കേണ്ട, നമുക്ക് ഒരിക്കലും ദുർഗതി വരാൻ പോകുന്നില്ല. ആ ചെയ്തതിന്റെ ഫലം നമുക്ക് എന്തായാലും അനുഭവിക്കാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞു. എങ്ങനെയാണ് അനുഭവിക്കുന്നത്? നമ്മള് ധനാഠ്യരുടെ കുടുംബത്തിൽ ജനിക്കും. അങ്ങനെ ഭക്തി പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളത് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭഗവാൻ യോഗികളിൽ ആരാണ് ഏറ്റവും ശ്രേഷ്ഠനായ യോഗി എന്ന് പറഞ്ഞു അല്ലെ. എപ്പോഴും ഭഗവാനെ തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതും. പിന്നെന്താണ് ശ്ലോകം പറഞ്ഞു? യോഗിനാം
സർവേഷാം മദ്ഗതാനാന്തരാത്മന രത്നാൻ ഭജതേ യോമാം സമാഹ്യുഷ സമോഹതഃ എന്ന് പറഞ്ഞതവിടെ സന്തോഷങ്ങളിൽ അമിതമായി സന്തോഷിക്കുകയോ സങ്കടത്തിൽ അമിതമായി സങ്കടപ്പെടുകയോ ചെയ്യാത്തവനാണ് യോഗി. യോഗി. അതായത് പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനെ തന്നെ പ്രേമപൂർവ്വം ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവനായിരിക്കും. അങ്ങനെയുള്ളവനാണ് യഥാർത്ഥ യോഗി എന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ നമ്മൾ അതില് കുറിച്ച് നാമജപത്തെ കുറിച്ച് പിന്നെ ഇന്നലെ പറഞ്ഞു. നമ്മൾ പഞ്ചതത്വ മഹാമന്ത്രം പഞ്ചതത്വം ജപിക്കണമെന്ന് പറഞ്ഞു. പഞ്ചതത്വ മഹാമന്ത്രം പേര് 5 തത്വങ്ങളാണ് ഉള്ളത്. അതിനുശേഷം നാമജപത്തിന്റെ ഗുണങ്ങൾ കണ്ടു. എന്തൊക്കെയായിരുന്നു നാമജപത്തിന്റെ ഗുണങ്ങള്? ദുരിതങ്ങളിൽ നിന്ന് രക്ഷിക്കും, കാരുണ്യം ലഭിക്കും, അനുഗ്രഹം ലഭിക്കും, മനസ്സമാധാനം ലഭിക്കും, യഥാർത്ഥ സന്തോഷം, ജ്ഞാനോദയം. ഞാൻ കാര്യം പറഞ്ഞു. ഒന്ന് സമാധാനം ഉണ്ടാവും, പിന്നെ യഥാർത്ഥ സന്തോഷം, ജ്ഞാനോദയം. നമ്മളെ മാത്രമല്ല നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടും പരിശുദ്ധമാക്കാനുള്ള ഒരു കഴിവുണ്ട്. ജ്ഞാനോദയം ഉണ്ടാകും. ജ്ഞാനോദയം ഉണ്ടായിരുന്നു, ആനന്ദം അനുഭവിക്കാൻ സാധിക്കും, മനസമാധാനം ഉണ്ടാവും. അല്ല 3 പോയിന്റ് പറഞ്ഞതല്ലേ? ഒന്നും കൂടി ഇല്ല, നമ്മള് ജീവിക്കുന്ന ചുറ്റുപാടിനെയും നമ്മളെയും ഒരുപോലെ അത് പരിപോഷിക്കും, നന്നാക്കി തീർക്കുകയും ചെയ്യും. ഇതൊക്കെ നാമജപത്തിന്റെ ഗുണങ്ങളാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മളപ്പോ ഇന്നലെ ഒരു കാര്യം കൂടി തീരുമാനിച്ചു, നാമം ജപിക്കാനും കൂടി തീരുമാനിച്ചു എല്ലാവരും അല്ലെ? അപ്പൊ നാമജപ വേണമെന്ന് പറഞ്ഞു. 108 മുത്തുള്ളൊരു മാല വേണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് മാല ഇല്ലാത്തവര് വേടിക്കാനായിട്ട് ശ്രമിക്കുക, ഉള്ളവര് നാമം ജപിക്കാൻ തുടങ്ങുക. മാല കിട്ടുന്നവരെ നമ്മൾ എന്തുമല് കയ്യുമ്മല് ജപിക്കാന്ന് കൂടി പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഇന്നലെ ക്ലാസ് അവസാനിപ്പിച്ചത് അല്ലെ? എല്ലാവരും ഇന്ന് ജപിച്ചോ? ആരും തല ആടുന്നില്ലാന്ന്. ഒന്നുകിൽ ഇങ്ങനെ ഇങ്ങനെ ജപിച്ചു. കാരണം സമാധാനം വേണ്ട നമുക്കൊക്കെ. നമുക്കൊക്കെ സമാധാനം അല്ലേ? നമ്മള് 18 ദിവസം കഴിയുമ്പോ നമുക്ക് ഭഗവത്ഗീത നമ്മൾ സ്റ്റോപ്പ് ചെയ്തില്ലെങ്കിലും 18 ദിവസത്തെ ക്ലാസ് കഴിയുമ്പോ നമുക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവണം. നമുക്ക് എന്തെങ്കിലും ഒരു നമുക്ക് ഉണ്ടാവണം. എന്റെ വോയിസ് ബ്രേക്ക് ആവുന്നുണ്ടോ? ബ്രേക്ക് ആവുന്നുണ്ടോ? ഞാൻ എന്നാ വീഡിയോ ഓഫ് ചെയ്യട്ടെ. വോയിസ് ബ്രേക്ക് ആവുന്നുണ്ട് എന്റെ. ഹരേ കൃഷ്ണ. ഉണ്ട് മാതാജി, ഉണ്ട് ക്ലിയർ അല്ല. ഹരേ കൃഷ്ണ. ഇടയ്ക്ക് വെച്ചിട്ടേ ബ്രേക്ക് ആവണ്ടേ, ഇടയ്ക്ക് വിട്ടുവിട്ടേ കേൾക്കുന്നുള്ളൂ. ഇപ്പോഴോക്കെയാണോ? അതുപോലെ എല്ലാരെയും അങ്ങ് മ്യൂട്ട് ചെയ്തിട്ട് അവരെ നമ്മൾ മ്യൂട്ട് ചെയ്യുന്ന അനുസരിച്ച് അങ്ങ് അൺമ്യൂട്ട് ആക്കിക്കൊണ്ടിരിക്കുക. അതും ഒരു ഓക്കെ മാതാജി, ഇപ്പൊ ഓക്കെയാണോ? കുഴപ്പമില്ല, കേക്കാം. ഇപ്പൊ കേൾക്കാം. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട്. ശരി ശരി, ഇപ്പൊക്കെയാണ്. ഞാനിപ്പോ വീഡിയോ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം വന്നതിന്. കാരണം വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ നെറ്റ് പ്രോബ്ലം വന്നാല് ബുദ്ധിമുട്ടാക്കണ്ട. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്ന് അധ്യായം 7, ഏതാണ് അധ്യായം 7ന്റെ പേര്? ജ്ഞാന വിജ്ഞാന യോഗം. ജ്ഞാനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭഗവാനെ കുറിച്ചുള്ള. അപ്പൊ നമ്മള് അധ്യായത്തിലേക്ക് കടക്കാണെന്ന്. അധ്യായം 7, 7ാമത്തെ അധ്യായം തൊട്ട് ഏത് യോഗം തുടങ്ങാണ്? ഭക്തിയോഗം. ഭക്തിയോഗം എന്ന് പറയുമ്പോ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. അതാണ് അതിനെ ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്, സെന്ററിൽ കൊണ്ടുവച്ചിരിക്കുന്നത് ഭക്തിയോഗത്തിന്. അപ്പൊ നമ്മള് കുറച്ചും കൂടി ശ്രദ്ധയോടെ, അതുകൊണ്ടാണ് നമ്മൾ നാമജപം തുടങ്ങാനായിട്ട് പറയുന്നത്. അപ്പൊ നമുക്ക് നാമജപം കൂടി വരുമ്പോ നമുക്ക് ഇതൊക്കെ നന്നായിട്ട് മനസ്സിലാക്കാനും സാധിക്കും. കാരണം നമ്മൾ പറഞ്ഞു ഭഗവത്ഗീതയൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല. കുറച്ച് നമുക്ക് എന്തും കൂടി വേണം? ഭഗവാന്റെ കാരുണ്യം കൂടി വേണം നമുക്ക് അല്ലെ ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ട് നമ്മള് നാമജപം കൂടെ കൊണ്ടുപോകാൻ നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വോയിസ് കേൾക്കുന്നില്ല, ബ്രേക്ക് ആവുന്നുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമന പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യാസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. ഇവിടെ എന്താ പറയണത്? ഇവിടെ ഭഗവാൻ പറയുന്നത്
യഥാജ്ഞാസി തശ്രുണു, എന്നിൽ നിന്ന് കേൾക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോട് കൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങളെല്ലാം മാറി എന്നെ പൂർണ്ണമായിട്ട് അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് കേൾക്കാനാണ് അർജുനനോട് ഭഗവാൻ പറയുന്നത്. എന്നിൽ നിന്ന് കേൾക്കൂ എന്നാ പറയുന്നത് ഇവിടെ. അപ്പൊ കഴിഞ്ഞ അധ്യായത്തിലെ ലാസ്റ്റ് ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ടായിരുന്നു അല്ലെ, എന്താ പറഞ്ഞത്? എപ്പോഴും എന്നിൽ തന്നെ വിശ്വാസത്തോടെ നിലകൊള്ള, എന്നെ തന്നെ വിശ്വസിക്കുക, എന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ സേവനത്തിൽ ഏർപ്പെടുന്നവനാണ് യഥാർത്ഥത്തിലുള്ള യോഗി എന്ന് പറഞ്ഞു, ഉത്തമനായ യോഗി എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ഒരു യോഗി എന്ത് ചെയ്യണം? ഭഗവാനോടുള്ള പൂർണ്ണ ബോധത്തോടെ, ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ, ഭഗവാനിൽ ആസക്തമായ മനസ്സോട് കൂടി ഭഗവാന് പൂർണ്ണമായിട്ടും ഭഗവാനെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം നീങ്ങി എങ്ങനെ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് കഴിയാം. അതെങ്ങനെയാണെന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. യോഗം പരിശീലിക്കുന്നത് ഇങ്ങനെയൊക്കെ മാറിയിട്ട് ആ യോഗം പരിശീലിക്കുന്നത് എങ്ങനെയാണെന്ന് ഭഗവാനോട് പറഞ്ഞു കൊടുക്കാൻ പോകണത്. ഭഗവാനിൽ നിന്ന് കേൾക്കാനാണ് ഭഗവാൻ പറയുന്നത്. തശ്രുണു, എന്നിൽ നിന്ന് കേൾക്കൂ എന്നാണ് പറയുന്നത്. അവിടെ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? കേൾക്കൂ, ആ ശ്രവണത്തെ കുറിച്ചാണ് അവിടെ പറയുന്നത്. ശ്രവണത്തിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. ശൃണു ത്വാം സ്വകഥാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തനഃ ഹൃദ്യന്തസ്ഥാഹി ഭദ്രാണി വിധുനോതി സുഹൃത്സഥാം നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മമത്രേ. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാശ്രവണത്തിൽ ഏർപ്പെടുന്ന ഒരു ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. എന്താ ഇവിടെ പറഞ്ഞത്? കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവാനെ കുറിച്ച് വൈദികമായ സാഹിത്യത്തിൽ അത് പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ നേരിട്ട് പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുന്നതും. ഇവിടെ രണ്ടും എന്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? കേൾവിയെ കുറിച്ചാണ് പറയുന്നത്. കേൾക്കുന്നതും ഒരു പുണ്യകർമ്മമാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് എന്തിനു പറഞ്ഞിരിക്കുന്നത്? ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് കേൾക്കാൻ. ഭാഗവതം, അതായത് ഭഗവാനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഗ്രന്ഥം ഏതാണ്? ഭാഗവതം അല്ലെ. ഭാഗവതം എന്ന് പറഞ്ഞ ഭഗവാൻ തന്നെയാണത്. ഭഗവാന്റെ ഓരോരോ ഭാഗങ്ങളാണ് നമ്മൾ ഭാഗവതത്തിൽ ഓരോ സ്കന്ധങ്ങൾ, ഓരോ ബുക്കുകളും ഭഗവാന്റെ ഓരോ ഭാഗങ്ങളാണ്. അത് സ്വയം ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതും ഭഗവത്ഗീതയിൽ നേരിട്ട് പറഞ്ഞ വാക്കുകൾ കേൾക്കുന്നതും എങ്ങനെയാണ്? ഒരു പുണ്യകർമ്മമാണ്. അപ്പൊ എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണന്റെ കഥകൾ കേൾക്കുന്നവർക്ക് എങ്ങനെയാണ്? ഭഗവാൻ ഒരു സുഹൃത്തിനെ പോലെ ഭഗവാൻ പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മള് ഭഗവാനെ കുറിച്ച് കേൾക്കുക, അതായത് ഭാഗവതം നമ്മൾ കേൾക്കുമ്പോ ഭഗവാൻ തക്ഷണം അവിടെ വരുന്ന പറയുന്നത്. ഭഗവാൻ തക്ഷണം അവിടെ ഇരിക്കുന്ന പറയുന്നത്. അപ്പൊ നമ്മള് ഭഗവാനെ കുറിച്ച് പറയുന്നത് കേൾക്കുന്നവർക്ക് ഹിതകാരിയായിട്ടുള്ള ഒരു സുഹൃത്തിനെ പോലെ ആര് പ്രവർത്തിക്കാണ്? അവിടെ ഭഗവാൻ പ്രവർത്തിക്കുന്നു. നിരന്തരം കൃഷ്ണകഥാ ശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ ഭക്തനെ എന്ത് ചെയ്യാണ്? അവിടെ പവിത്രീകരിക്കുകയാണ്. നമ്മൾ പോലും അറിയുന്നില്ല നമ്മളിൽ എന്ത് വരുത്തുന്നത്? പവിത്രീകരണം നടക്കുന്നത്. നമ്മള് ഭാഗവതം ശ്രവിക്കുന്നതിലൂടെ നമ്മൾ പോലും അറിയാതെ നമ്മൾ പവിത്രീകരിക്കപ്പെടും. അങ്ങനെ നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന അതീന്ദ്രിയ ജ്ഞാനം തന്നെത്താനെ വളർന്നു വരും. നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും എന്തുണ്ട്? ഭഗവാനോടുള്ള ഒരു പ്രേമമുണ്ട്, ഒരു സ്നേഹമുണ്ട്. പക്ഷെ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രം. പക്ഷെ നമുക്ക് ഇങ്ങനത്തെ ഒരു ചാൻസ് നമുക്ക് കിട്ടുമ്പോ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് വരും? തന്നെത്താൻ അത് ഉണർന്നു വരും എന്നാണ് പറയുന്നത്. ഇന്ന് ആരൊക്കെയോ ഭാഗവതം ക്ലാസ്സിൽ രാവിലെ കയറിയിട്ടുണ്ടായിരുന്നോ? ഞാൻ കേറിയിട്ടുണ്ടായിരുന്നു മാതാജി, പക്ഷെ ഇത് ക്ലിയർ ആവുന്നില്ല. അന്നേരം പിന്നെ എക്സിറ്റ് ആയി. ഒന്നും മനസ്സിലാവുന്നില്ല. മാതാജി പറയാം. ഞാൻ കേറിയിട്ടുണ്ടായിരുന്നു ക്ലിയർ ആയില്ല എന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല മാതാജി. എനിക്ക് ക്ലിയർ, അതായത് അവിടത്തെ നെറ്റ് അങ്ങനെ ഇങ്ങനെ കട്ടാവുന്നുണ്ട്. അപ്പൊ വോയിസ് ഇങ്ങനെ ബ്രേക്കായി മാതാജി പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ പിന്നെ ഞാൻ അവിടെ നിന്ന് എക്സിറ്റ് ആയി ഈ മണിഭൂഷ മാതാജിന്റെ ക്ലാസ്സിലേക്ക് കയറി. അതാണ് ഞാനായിരുന്നു ആ ക്ലാസ്സില്. വേറെ വേറൊരു മാതാജിയാ, പേരെനിക്കറിയില്ല. ഈ 7 മണിന്റെ ക്ലാസ്സില്ലേ, ആ മാതാജിയാ. പേരെനിക്കറിയില്ല. 7 മണിയുടെ ഭാഗവതത്തിൽ കയറിണ്ടായിരുന്നു അല്ലേ? അതെ, എനിക്കൊന്ന് പുറത്ത് പോകണ ആവശ്യമുണ്ട്. അപ്പൊ കയറിയപ്പോ ഒന്നും ക്ലിയർ ആവുന്നില്ല. ഇങ്ങനെ വോയിസ് ഇങ്ങനെ വല്ലാണ്ട് ബ്രേക്ക് ആവുന്നു. അന്നേരം പിന്നെ അതിന് എക്സിറ്റ്.
ഓക്കെ, ഇന്ന് നെറ്റ് പ്രോബ്ലം ഉണ്ടായിരുന്നു പക്ഷെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അവിടുന്ന് കുറെ ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് അയച്ച് ടൈപ്പ് ചെയ്ത് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ വോയിസ് ഇങ്ങനെ ബ്രേക്ക്. ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. ഹരേഷ്ണ മാതാജി, എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. 5:45 കുഴപ്പമുണ്ടായിരുന്നില്ല മാതാജി. 5:45 ക്ലാസ്സിന് കുഴപ്പമുണ്ടായിരുന്നില്ലെന്നാണ് എനിക്കും തോന്നിയത്. കാരണം ഇല്ല നമ്മൾക്ക് മനസ്സിലായല്ലോ. മാതാജി എപ്പോഴാ കയറിയതപ്പോ? ഞാൻ 7 മണിയുടെ ക്ലാസ്സിന്, 7 മണിയുടെ. ഇത് 5:45 ക്ലാസ്സിന്റെ കാര്യം പറഞ്ഞു ചോദിച്ചത് മാതാജി. ശരി. 5:45 ക്ലാസ് ക്ലിയർ ആയിരുന്നു. ഓക്കെ ആയിരുന്നു. ഓക്കെ, ഞാൻ 5:45 ക്ലാസ്സിലുണ്ട്. വോയിസിന് പ്രശ്നമൊന്നും ഇല്ലായിരുന്നു, നെറ്റ് പ്രോബ്ലം ഒന്നും ഇല്ലായിരുന്നു. ക്ലാസ്സിൽ കയറിയെന്ന് ചോദിച്ചതിന്റെ കാരണം ചോദിച്ചില്ല. ക്ലാസ്സിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഇന്ന് എന്തെങ്കിലും പ്രത്യേകത തോന്നിയതാണ് എന്റെ ചോദ്യം. അതാണ് ചോദിച്ചു വന്നത്. രാവിലെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. നമ്മളിപ്പോ ഇത് കേൾക്കാൻ തുടങ്ങിയ ശേഷം നമുക്ക് പെട്ടെന്ന് എഴുന്നേക്കാൻ പറ്റുന്നുണ്ട്. അത് കേൾക്കണമെന്ന് തോന്നുന്നുണ്ട്. ഇന്നത് കേൾക്കാനും പറ്റി. ഓഫീസിലൊക്കെ നല്ലോണം പോകാൻ പറ്റി, വർക്ക് ചെയ്യാൻ പറ്റി. അതാണ് എനർജി തന്നു കേട്ടോ മാതാജി. ഹരകൃഷ്ണ, നല്ലൊരു പോസിറ്റീവ് എനർജി തന്നു. ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് കൂടുന്ന പോലെ തോന്നി. പല കാര്യങ്ങളും നമ്മൾ പലതും ചിന്തിച്ചുകൊണ്ടിരിക്കല്ലേ ചെയ്യാ. പക്ഷെ നമുക്ക് ചിന്തകൾ കുറച്ചൊക്കെ കുറഞ്ഞിട്ട് നമ്മൾ പ്രസൻസ് ഓഫ് മൈൻഡ് ഫീൽ ചെയ്തു അല്ലെ? അപ്പൊ ഞാനിതാ പറഞ്ഞത്, രാവിലെ ഒന്ന് കയറി നോക്കാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. കയറി നോക്കിയോട് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞതിന്റെ ഒരു കാരണം അതാണ്. കാരണം രാവിലെ ആ സമയത്തിന്റെ പ്രത്യേകതയും ആ ഗ്രൂപ്പിന്റെ പ്രത്യേകതയാണത്. കാരണം നമ്മളെ കണ്ടിട്ടുണ്ടാവില്ല, എല്ലാവരും ഭയങ്കര പോസിറ്റീവായിട്ട് അതിങ്ങനെ കേൾക്കാൻ വേണ്ടിയിരിക്കുന്ന ഒരു ആഗ്രഹത്തോടു കൂടി ഇരിക്കുന്നത്. കുറെ എല്ലാവരും വീഡിയോ ഓൺ ആക്കിയിട്ടാണ് മാക്സിമം പേര് ഇരിക്കുന്നത്. കണ്ടിട്ടുണ്ടാവും കയറിയവര്. നമുക്ക് ആ ക്ലാസിന്റെ ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് അവിടെ കിട്ടുന്നത്. അല്ലാതെ ആ സമയം ആ ഭക്തരുടെ ഒരു കൂട്ടം. അപ്പൊ അതുകൊണ്ട് പരമാവധി നമ്മൾ ശ്രമിക്കുക, പറ്റുന്നവര്. ഇടയ്ക്കിടയ്ക്ക് നാമം ജപിക്കുന്നുണ്ട്, ഒരു എനർജി കിട്ടാൻ വേണ്ടിട്ട്. അത് നല്ലൊരു അനുഭവമാണ്. അതെ. കാരണം അതില് 5:5 നാമജപം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ആ ഗ്രൂപ്പിൽ. എല്ലാവരും ഇപ്പൊ കയറിയിട്ട് ചെയ്യുന്നവര് ജപിക്കുന്നുണ്ട് രാവിലെ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. കാരണം കയറി നോക്കാൻ പറഞ്ഞത് അതാണ്. എല്ലാവരുടെ അടുത്ത് കയറി നോക്കി കഴിഞ്ഞാൽ ഭക്തിയിലേക്ക് പോകണമെന്ന് ആഗ്രഹമുള്ളവര് നമ്മൾ ആ സമയത്തേക്ക് പതുക്കെ മാറ്റി നോക്കാം. കാരണം അതിൽ സമയം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, രാവിലത്തെ ഒരു ടൈം. അതിന് വേണ്ടി ക്ലാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാൻ വേണ്ടിയിരിക്കുന്നത് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. പക്ഷെ രാവിലെ നമ്മൾ അതൊന്ന് കേട്ടാൽ മതി കുറച്ച് സമയം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ 5:30 മാതാജി തുടങ്ങുന്നത്? 5:45. രാവിലെ 5:45 പറഞ്ഞത്. രാവിലത്തെ രാവിലെ 5:45. ഹരികൃഷ്ണ, അതിന് മുന്നേ ഉണ്ടോ മാതാജി? ഇല്ല മാതാജി, 5:45 സ്റ്റാർട്ട് ചെയ്യുള്ളൂ അല്ലേ? 5:45 നാമജപം ഉണ്ട്. 5:45 മാതാജി. എനിക്ക് ഇവിടെ 2 മണിയാ, 2:15 രാവിലത്തെ. അങ്ങനെ ബുദ്ധിമുട്ടെല്ലാം ചെയ്യണ്ട. ഞാനത് പറഞ്ഞായിട്ട് പറഞ്ഞതാണ്. മാതാജി 7 മണിയുടെ ക്ലാസ്സിൽ പറ്റുമെങ്കിൽ 5ാമത്തെ സ്കന്ധം കുഴപ്പമില്ല, ചെയ്യാൻ പറ്റണമെങ്കിൽ ചെയ്തോളൂ. വേറെ എപ്പോഴൊക്കെയാ സമയമുള്ള മാതാജി ഭാഗവതത്തിന്? ഭാഗവതത്തിന് പിന്നെ സമയമുണ്ട്. ഉച്ചക്ക് 2:30 ഉണ്ട്, വൈകിട്ട് 7:45 7:45 അപ്പൊ നമ്മുടെ ക്ലാസ്സിന് പറ്റില്ലല്ലോ. 7:45 തൊട്ട് 8:45 എല്ലാത്തിനും ഇതേ ലിങ്ക് തന്നെയാണോ മാതാജി? ഉച്ചയ്ക്കുള്ള അതിനൊക്കെ ലിങ്ക് വേറെയാണ്. ഞാനിത് നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾ ഇപ്പൊ എന്താണ് ഭാഗവതം ക്ലാസ്സിൽ കയറാൻ വേണ്ടിട്ട് പറഞ്ഞത്. ഇപ്പൊ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ കാര്യം ഞാൻ അടുത്ത് ചോദിച്ചു, അതിന്റെ ആ പ്രത്യേകത മനസ്സിലാക്കാൻ വേണ്ടിട്ട് ചോദിച്ചതാ. ക്ലാസ്സിന്റെ 4 സമയമുണ്ട്. 4 ഭാഗവതം ക്ലാസ് ഉണ്ട് നമുക്ക്. രാവിലെ 5:45 ഉണ്ട്, 7 മണിക്കുണ്ട്, പിന്നെ വന്നിട്ട് 2:30 ഉണ്ട്, പിന്നെ വന്നിട്ട് വൈകുന്നേരം 7:45 ഉണ്ട്. 4 സമയമുണ്ട് നമുക്ക് ഭാഗവതത്തിന്റെ. ഇതില് 3 ക്ലാസ്സുകൾ ഫസ്റ്റത്തെ സ്കന്ധം നടക്കുന്നതാണ്. ഒരു ക്ലാസ് കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ടുണ്ട്, 5ാമത്തെ സ്കന്ധം ആയിട്ടുണ്ട്. അത് 7 മണിക്കാണ്. അപ്പൊ അതിലും ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് കേൾക്കാം, ഈ ക്ലാസ്സുകളിലും ജോയിൻ ചെയ്യാം. രാവിലത്തെ ക്ലാസ്സുകളിൽ കൂടുതൽ പ്രിഫർ ചെയ്യാൻ നോക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയം നമ്മൾ പറഞ്ഞില്ല, ബ്രഹ്മമുഹൂർത്തം, ആ ഒരു ടൈം നമ്മൾ എപ്പോഴും കൂടുതൽ ശ്രദ്ധിക്കുക. നമുക്ക് 5:45 മുതൽ എത്ര മണി വരെയാ? പിന്നെ 6:15 വരെ അല്ലേ ഉള്ളൂ അല്ലേ? ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് പ്ലേലിസ്റ്റ് കിട്ടിയിട്ടില്ലായിരുന്നു മാതാജി. എനിക്ക് ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് മെസ്സേജ് ഇട്ടവർക്ക്, അല്ലെങ്കിൽ നിങ്ങൾ അഡ്മിൻസിനെ കോൺടാക്ട് ചെയ്താലും മതി. അപ്പൊ അവർക്ക് അവർ അയച്ചിരുന്നു നിങ്ങൾക്ക്. അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു മാതാജിക്ക്. മാതാജി, അപ്പൊ ഭാഗവതം ക്ലാസ് തുടങ്ങിയിട്ട് കുറെ ദിവസമായോ? ഇന്ന് തുടങ്ങിയാണ്? ഹരേ കൃഷ്ണ മാതാജി, ഭാഗവതം തുടങ്ങിയിട്ട് കുറെ ആയി. ഇനി നമുക്ക് അതിന്റെ ചർച്ച പിന്നേക്കാക്കാം.
കുറെ ആയിട്ടുണ്ട്. ഒരു ഒന്നാമത്തെ സ്കന്ധത്തില് 9ാമത്തെ അധ്യായം എത്തിയിട്ടുണ്ട്. 8ാമത്തെ 9ാമത്തെ അധ്യായമാണ് നടക്കുന്നത്. ഒരെണ്ണത്തില് കുറെ വർഷമായി, അതില് 5ാമത്തെ സ്കന്ധാണ് നടക്കുന്നത്. എന്നാ പിന്നെ അടുത്ത ചേരാം. ഇതിപ്പോ ഇങ്ങെത്തിപ്പോയി. മാതാജി ഭാഗവതം അങ്ങനെ നമുക്ക് കിട്ടില്ല മാതാജി. ശരി. അത്രയും ശ്ലോകങ്ങളുണ്ട്. അത് ശരി. ശരി. നമുക്ക് ഭാഗവതം അത് കഴിയുമ്പോഴേക്ക് കുറെ വർഷം എടുക്കും മാതാജി. അപ്പൊ ഇപ്പോഴേ തുടങ്ങിക്കോളൂ. 7 മണി. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഞാനൊന്ന് ജസ്റ്റ് ചോദിച്ചതായിരുന്നു നിങ്ങളുടെ അടുത്ത്. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദത്യതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകൾ ചിലപ്പോൾ ആയിരക്കണക്കിന് ആളുകളിൽ ഒരാൾ ചിലപ്പോൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ ആയിരക്കണക്കിന് ആളുകളിലെ പൂർണ്ണത നേടാനായിട്ട് കുറെ പേര് ശ്രമിക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലെ ഒന്നിലേറെ പേർക്ക് എന്ത് ഉണ്ടാവുന്നില്ല, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം എന്നില്ല. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, ഇപ്പൊ നമ്മുടെ ക്ലാസ്സില് ഒരു ഏകദേശം 400 പേരോളം ഉണ്ടെന്ന് വിചാരിക്കും. ആ 400 പേരില് ക്ലാസ്സിൽ രജിസ്റ്റർ ചെയ്ത് ജോയിൻ ചെയ്തത് ഒരു 250-300 പേരായിരിക്കും. പക്ഷെ അത് കഴിഞ്ഞിട്ട് ക്ലാസ് കേൾക്കുന്നത് 150-200 പേരായിരിക്കും. അതില് മനസ്സിലാക്കി അടുത്തേക്ക് പോകുന്നത് അതിലും കുറവായിരിക്കും അല്ലെ. കുറെ പേര് ശ്രമിച്ചാലും ആ പൂർണ്ണത നേടാൻ ശ്രമിക്കാം. പക്ഷെ എല്ലാവർക്കും പൂർണ്ണത നേടാൻ പറ്റില്ല. ആ പൂർണ്ണത നേടിയവരില് എല്ലാവർക്കും ഭഗവാനെ അറിയാനും സാധിക്കണമെന്നില്ല. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ. സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപൂമാനായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. അപ്പൊ ഭഗവാനാണ് എല്ലാത്തിനും കാരണം. സർവകാരണങ്ങൾക്കും കാരണനാണ് ആര്? ഭഗവാൻ. ആദിപുമാനായ ഗോവിന്ദനും ഭഗവാൻ തന്നെയാണ്. ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. അപ്പൊ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ, അല്ലാത്തവർക്ക് ഭഗവാൻ അറിയാനായിട്ട് സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതാണെന്ന് അവർ ഉദ്ഘോഷിക്കും. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാനായിട്ട് കഴിയുകയില്ല. കാരണം ഭക്തിമാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിന് വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു? അപ്പൊ ഭക്തി സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതാണെന്ന് ആര് പറയും? ഭക്തി എളുപ്പമുള്ളതാണെന്ന് അവര് ഘോഷിക്കും. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാനായിട്ട് കഴിയുകയില്ല. കാരണം ഭക്തിമാർഗം അത്ര നിഷ്പ്രയാസമാണെങ്കിൽ ഇത് എന്താണ്, അവര് ഭക്തിമാർഗം ഒട്ടും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിന് വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു? വാസ്തവത്തിൽ ഭക്തിമാർഗം എങ്ങനെയല്ല, എളുപ്പമുള്ളതല്ല ഭക്തിമാർഗം. അപ്പൊ ഭക്തി എന്തെന്നറിയാത്ത മനുഷ്യർക്ക് എന്ത് തോന്നും? ഹരേ കൃഷ്ണ. ഭക്തി എന്താണെന്ന് മനസ്സിലാക്കാത്തവർക്ക് അനർഹരായിട്ടുള്ള മനുഷ്യർക്ക് ആ സഞ്ചരിക്കുന്ന ഭക്തി മാർഗം എന്തായിട്ട് തോന്നും? അത് എളുപ്പമായിട്ട് തോന്നും. കാരണം അതിലേക്ക് കടന്നാലേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ ഈ ഭക്തി എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നതല്ലെന്ന്. പക്ഷെ അല്ലാത്തവര് പറയും അത് ഭയങ്കര എളുപ്പമുള്ളതാണെന്ന് പറയും. നോക്കിയാലേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ അത് അത്ര എളുപ്പമുള്ളതല്ല എന്നുള്ളത്. ഇനി ഭഗവാൻ എന്താ ഇവിടെ പറയുന്നത്? ഭൂമി രാപനലോ വായു ഖമ്മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയമ്മേ ഭിന്ന പ്രകൃതിരഷ്ടത. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 എണ്ണം അടങ്ങുന്നതാണ്. അപ്പൊ ഭഗവാന്റെ ആ ഭിന്നമായിട്ടുള്ള ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് എന്താ പറഞ്ഞ, ഭൗതിക പ്രകൃതിയില് എന്തൊക്കെയാ പറയുന്നത്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഈ 8 എണ്ണം അടങ്ങിയതാണ് എന്ത്? ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. 8 ഘടകങ്ങള്: ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഓക്കെ ആണോ? ഇല്ല, കുഴപ്പമില്ല മാതാജി, കുഴപ്പമില്ല, നല്ലതായിട്ടാ പോകുന്നത്. ഹരേ കൃഷ്ണ. മാതാജി കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ഇപ്പൊ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഈ 8 എണ്ണം അടങ്ങിയതാണ് എന്ത്? ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് ഭഗവാന്റെ 3 ശക്തികളാണ്. എന്ത് നിയന്ത്രിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്ന. ഒരു മിനിറ്റ്. ഈ ഭൗതിക പ്രകൃതിയുടെ നമ്മൾ പറഞ്ഞു 3 ശക്തികൾ, ഭഗവാന്റെ 3 വിഷ്ണുമൂർത്തികളാണ് ഈ ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നതെന്ന് പറഞ്ഞു. ഈ ഭൗതിക പ്രകൃതി, ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് ഈ നമ്മൾ ഈ താഴെ കാണുന്ന 3 എണ്ണം കണ്ടില്ല ഇവിടെ നമ്മള്? ഈ മോളില് കാണുന്നതാണ് ഗോലോക വൃന്ദാവനം.
ഈ ഏറ്റവും മുകളിൽ കാണുന്നത് ഗോലോക വൃന്ദാവനം. ഇതാണ് ഗോലോക വൃന്ദാവനം. ഇവിടെയാണ് ഭഗവാനും രാധാറാണി ഇരിക്കുന്നത്. അതിന്റെ താഴെയാണ് വൈകുണ്ഠ ലോകം. ഇത് രണ്ടാമത്തത് വൈകുണ്ഠ ലോകം. ഈ ചെറിയ യെല്ലോ കളറിൽ കാണുന്നത് വിഷ്ണുമൂർത്തികളാണ്, നാരായണ രൂപത്തിലിരിക്കുന്ന മൂർത്തികളാണ്. വൈകുണ്ഠ ലോകങ്ങളാണ് പറയുന്നത്. അപ്പൊ അവിടെ ഓരോ അവതാരങ്ങൾക്ക് എന്തുണ്ട്, ഓരോ ലോകങ്ങളുണ്ട്. ഇപ്പൊ പാർത്ഥസാരഥിക്ക് ഒരു ലോകം ഉണ്ടാവും, വാമനൻ ഒരു ലോകം ഉണ്ട്. അപ്പൊ ഭഗവാന്റെ ഓരോ മൂർത്തികൾക്കും, ഭഗവാന്റെ വിഷ്ണുമൂർത്തികൾക്ക് ഓരോരുത്തർക്കും ഓരോ ലോകങ്ങൾ ഉണ്ടാവും. മാധവൻ ഉണ്ടാവും, അങ്ങനെ ഓരോരോ പേരുകളുണ്ടല്ലോ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ലോകങ്ങൾ ഉണ്ടാവും. അപ്പൊ അതാണ് ഏത് ഈ വൈകുണ്ഠ ലോകം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഈ ഫസ്റ്റ് പറഞ്ഞതാണ് ഇതെന്ത്, ഇതാണ് നമ്മുടെ ഭൗതിക ലോകം. ഈ ഭൗതിക ലോകത്തില് 3 വിഷ്ണുമൂർത്തികളാണ് ഈ ഭൗതിക ലോകത്തിനെ നിയന്ത്രിക്കുന്നത്. ഈ പ്രപഞ്ചത്തിന്റെ ഭൗതിക ലോകത്തിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് ഭഗവാന്റെ തന്നെ, ഭഗവാൻ കൃഷ്ണന്റെ രൂപവിസ്തരണങ്ങളായിട്ടുള്ള 3 വിഷ്ണുമൂർത്തികളാണ് ഇത് നിയന്ത്രിക്കുന്നത്. അപ്പൊ ഈ മഹാപ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതാണ് അത് ആര്, കാരണോദകശായി വിഷ്ണു. ഇതാണ് കാരണോദകശായി വിഷ്ണു. ഈ കിടക്കുന്ന കാരണോദകശായി ഓഷ്യനില്, കാരണോദകശായി സമുദ്രത്തിൽ, അല്ലെങ്കിൽ വിരജാ നദി എന്ന് പറയും, അതിലാണ് ആര് ശയിക്കുന്നത്, ഈ കാരണോദകശായി വിഷ്ണു ശയിക്കുന്നത്. കാരണ ഉദകശായി വിഷ്ണു ശയിക്കുന്നത് ഏതിലാണ്, ഈ കാരണോദകശായി സമുദ്രത്തിലാണ് ശയിക്കുന്നത്. ആ കാരണോദകശായി വിഷ്ണുവിൽ നിന്ന് രോമകൂപങ്ങളിൽ നിന്ന് അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകാണ്. ഈ ഗോൾഡൻ കളറിൽ വരുന്ന ഈ മുട്ടകൾ പോലെ കാണുന്നത്, അതാണ് എന്ത്, ബ്രഹ്മാണ്ടങ്ങൾ. ഈ ഒരു ബ്രഹ്മാണ്ടം, അതിലൊരു ബ്രഹ്മാണ്ടം തുറന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ഇതാണ് നമ്മൾ കാണുന്ന ഒരു ബ്രഹ്മാണ്ടാണിത്. അപ്പൊ ഇത് ഫസ്റ്റ് നമ്മൾ പറഞ്ഞു കാരണോദകശായി വിഷ്ണു അല്ലെ. ഇനി രണ്ടാമത്തെ വിഷ്ണുമൂർത്തിയാണ് ഗർഭോദകശായി വിഷ്ണു. രണ്ടാമത്തെ മൂർത്തി ഗർഭോദകശായി വിഷ്ണു. ഇതില് ഒന്നാമത്തെ വിഷ്ണുമൂർത്തിയെ കണ്ടാൽ നമുക്കറിയാം ഈ വിഷ്ണുമൂർത്തിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എന്താന്ന് മനസ്സിലായി ഇതിനെ കാണുമ്പോ? ഈ വിഷ്ണുമൂർത്തി നോക്കിയേ, ഈ വിഷ്ണുവിനെ കാണുമ്പോ ആരില്ല? ബ്രഹ്മദേവനും കൂടി ഉണ്ട്. ഇവിടെ ബ്രഹ്മദേവൻ ഇല്ല അല്ലെ. ഇതില് വിഷ്ണുമൂർത്തിയില് ആരില്ല? താമരത്തണ്ടില് ബ്രഹ്മദേവൻ ഇല്ല. പിന്നെ ലക്ഷ്മി ദേവി ഉണ്ടോ കൂടെ പാദത്തിന്റെ അവിടെ? ഇല്ല. അനന്തനുണ്ടോ? ശയനം, അനന്തശയനം ഇല്ല അല്ലെ. അപ്പൊ ഇതാണ് ആര്, കാരണോദക, എല്ലാത്തിനും കാരണമാകുന്ന വിഷ്ണു. ഇതാണ് കാരണോദകശായി വിഷ്ണു. അദ്ദേഹത്തിന് ഒന്നുമില്ല, വിഷ്ണു ബ്രഹ്മദേവൻ ഇല്ല, അനന്തനില്ല, ലക്ഷ്മി ദേവി ഇല്ല, ഒന്നുമില്ല. ഇങ്ങനെ രണ്ടാമത്തെ പറഞ്ഞു നമ്മള്. ഇതാണ് കാരണോദകശായി കഴിഞ്ഞാല് ഗർഭോദകശായി വിഷ്ണു. ഈ ഗർഭോദകശായി വിഷ്ണു രണ്ടാമത്തെ മൂർത്തി, വിഷ്ണുമൂർത്തി ഓരോ പ്രപഞ്ചത്തിനും ജീവൻ നൽകുന്നതാണ് ആര്, ഗർഭോദകശായി വിഷ്ണു. ഇപ്പൊ രണ്ടാമത്തെ, അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ ഉള്ളിലേക്ക് ഉൾപ്പൂകാണ് ആര്, ഗർഭോദകശായി വിഷ്ണു. ആ വിഷ്ണുവിന് വന്നപ്പോൾ ഇവിടെ എന്തുണ്ട്, അനന്തനുണ്ട്, ലക്ഷ്മി ദേവി ഉണ്ട്, പിന്നെ നാഭിയിൽ നിന്ന് താമരത്തണ്ട് ഇങ്ങനെ വളഞ്ഞു പോയിട്ട് അതിൽ ആരിയ്ക്കുന്നുണ്ട്, ബ്രഹ്മദേവൻ ഇരിക്കുന്നുണ്ട്. കാണുന്നുണ്ടല്ലോ അല്ലെ. അതാണ് രണ്ടാമത്തെ വിഷ്ണുമൂർത്തി ഗർഭോദകശായി വിഷ്ണു. ഈ കാണുന്ന താമരത്തണ്ടുമ സൂക്ഷിച്ചു നോക്കിയാൽ അറിയാം 17 ലോകങ്ങളാണ് ആ കാണുന്നത്. നമ്മുടെ 17 ലോകങ്ങളാണ്, 14 ലോകങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. സത്യലോകം, തപോലോകം, ജനലോകം, മഹർലോകം, സ്വർലോകം, ഭൂലോകം, ഏഴാമത്തത് ഭൂലോകം, അത്തള, വിത്തള, സുത്തള, തലാത്തള, മഹാത്തള, രസാത്തള, പാത്താള, 14 ലോകങ്ങള്. ഈ 14 ലോകങ്ങള് എവിടെയാണ് അതിരിക്കുന്നത്? താമര തണ്ടുമലാണ്. ആ താമര തണ്ടിന്റെ മുകളിലാണ് ആര്, ബ്രഹ്മദേവൻ. അപ്പൊ ഇതില് നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ അറിയാം 5ാമത്തെ ലോകം സ്വർലോകം, എന്താണ്, സ്വർഗലോകം അല്ലെങ്കിൽ ദേവന്മാരുടെ ലോകമാണ് 5ാമത്തെ ലോകം. 7ാമത്തെ ലോകം ഭൂലോകം അല്ലെങ്കിൽ ഭൂമി എന്ന് പറയുന്നത് 7ാമത്തെ ലോകം. നമ്മൾ നിൽക്കുന്നത് എവിടെയാണ്? 7ാമത്തെ ലോകത്തില്. ദേവന്മാര് നിൽക്കുന്നത് 5ാമത്തെ ലോകത്തില്, ബ്രഹ്മദേവൻ 1ാമത്തെ ലോകത്തില്. ഓർത്തു വെക്ക, 5ാമത്തെ ലോകത്തില് ദേവന്മാര്, അതാണ് സ്വർഗലോകം. 7ാമത്തെ ലോകത്തില് എന്താണ്, ഭൂലോകം. അപ്പൊ നമ്മള് പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്ത് നമ്മൾ പുണ്യങ്ങൾ അനുഭവിക്കാൻ നമ്മൾ എവിടെ പോകുന്നു പറഞ്ഞു, നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലെ, സ്വർഗലോകത്ത് പോകുന്നു. അപ്പൊ നമ്മള് 7ാമത്തെ ലോകത്തിരിക്കുന്ന നമ്മൾ എവിടേക്കാ പോകുന്നത്? 5ാമത്തെ ലോകത്തിലേക്ക് പോകും. മനസ്സിലാവണ്ടോ ഞാൻ പറയുന്നത്? 7ാമത്തെ ലോകത്തിരിക്കുന്ന നമ്മള് 5ാമത്തെ ലോകത്തിലേക്ക് പോകും, സ്വർഗലോകത്തിലേക്ക് പുണ്യം അനുഭവിക്കാൻ വേണ്ടിട്ട്. ക്ലിയർ ആവുന്നുണ്ടല്ലോ അല്ലെ ഞാൻ പറയുന്നേ? മാതാജി ഒന്നും കൂടെ അത് വിവരിക്കുവോ? 7ാമത്തെ ഏതാണ്? ഭൂമി. 7ാമത്തെ ഭൂമി. അതിനെ തൊട്ട് 7ാമത്തത് ഭൂമി, 5ാമത്തത് സ്വർഗലോകം.
അഞ്ചാമത്തത് സ്വർഗലോകം, ഏഴാമത്തത് ഭൂലോകം, ഒന്നാമത്തത് സത്യലോകം, ബ്രഹ്മലോകം അല്ലെങ്കിൽ. അപ്പൊ ഇതില് നമ്മള് ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾ ചെയ്യുമ്പോ പുണ്യത്തിന്റെ ഫലം അനുഭവിക്കണ്ടേ? ആ പുണ്യഫലം അനുഭവിക്കാനായിട്ട് നമ്മൾ ഭൂമിയിൽ നിന്ന് എവിടേക്കാ പോകുന്നത്? അഞ്ചാമത്തെ ലോകമായിട്ടുള്ള സ്വർഗലോകത്തിലേക്ക്, ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകും. ദേവന്മാര്. അപ്പൊ നമുക്ക് ഒരു കാര്യം കൂടി മനസ്സിലാക്കാം. ഈ ദേവന്മാരും നമ്മളും എല്ലാം എവിടെ തന്നെയാണ് വരുന്നത്? ഈ ഭൗതിക ലോകത്തിന്റെ ഉള്ളിലാണ് വരുന്നത്. മനസ്സിലായോ? നമ്മൾ എല്ലാവരും എവിടെയാണ് വരുന്നത്? ഈ ഭൗതിക ലോകത്തിന്റെ ഉള്ളിൽ വരുന്നത്. കാരണം ഭൗതിക ലോകത്തിന് പുറത്താണ്, ഇവിടെയാണ് എന്ത്? വൈകുണ്ഠ ലോകവും പിന്നെ ഗോലോക വൃന്ദാവനൊക്കെ വരുന്നത്. അപ്പൊ അതൊക്കെ ഈ ഭൗതിക ലോകത്തിന് പുറത്താണ്. അപ്പൊ ഭൗതിക ലോകത്തിന്റെ ഉള്ളിലാണ് ആര് വരുന്നത്? നമ്മളും ദേവന്മാരും ഒക്കെ വരുന്നത്. മനസ്സിലാകുക. അപ്പൊ ഇത്രയും നമ്മൾ ഓർക്കുക. ഏഴാമത്തത് ഭൂമിയാണ്, അഞ്ചാമത്തത് സ്വർഗലോകാണ്, അതായത് ദേവന്മാരുടെ ലോകാണ്, ഒന്നാമത്തത് ബ്രഹ്മാവിന്റെ ലോകാണ്. അപ്പൊ ഇത് ഇത്രയും നമ്മൾ പഠിക്കുക. പിന്നെ നമുക്ക് പിന്നെ ക്ലിയർ ആയിട്ട് പിന്നെ പറയാം. വേറെ വരുന്നുണ്ട് അവിടെ. പിന്നെ ഇനി മൂന്നാമത്തെ വിഷ്ണുമൂർത്തിയാണ് ഏത്? ക്ഷീരോദകശായി വിഷ്ണു. ക്ഷീരോദകശായി വിഷ്ണു ആണ് നമ്മൾ പറഞ്ഞു നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ടിരിക്കുന്നത് ആരാണ്? ക്ഷീരോദകശായി വിഷ്ണു ആണ്. അപ്പൊ ഓരോ ജീവാത്മാവിലും ആരിയ്ക്കുന്നുണ്ട്? ക്ഷീരോദകശായി വിഷ്ണു പരമാത്മാവായിരിക്കും. അപ്പൊ ഇതാണ് 3 വിഷ്ണുമൂർത്തികള് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറഞ്ഞു. ജസ്റ്റ് ഒന്ന് മനസ്സിലായ ചെറിയൊരു ഐഡിയ കിട്ടിയോ നിങ്ങൾക്ക്? ആ 14-ാമത്തത് ഒന്ന് പറഞ്ഞു തരുമോ? എന്താണ് അത്? മനസ്സിലാവണില്ല. പാതാളാണ് 14. ഓക്കെ. ആ ശരി. ഓക്കെ. ശരി. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയും 3 ലോകങ്ങള്, 3 വിഷ്ണുമൂർത്തികൾ, അതായത് നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തിന്റെ നിയന്ത്രണം ഈ 3 പേരുടെ കയ്യിലാണ്. ഭൗതിക പ്രപഞ്ചത്തിന്റെ അതില് വരുന്ന 3 മൂർത്തികളാണ്, വിഷ്ണുമൂർത്തികളാണ് വരുന്നത്. ഒന്ന് ഫസ്റ്റത്തത് കാരണോദകശായി വിഷ്ണു, രണ്ടാമത്തത് ഗർഭോദകശായി, മൂന്നാമത്തത് ക്ഷീരോദകശായി വിഷ്ണു. വിഷ്ണുമൂർത്തികളാണ് എന്ത് ചെയ്യുന്നത്? ഈ പ്രപഞ്ചത്തിന്റെ നിയന്ത്രണം, ഭൗതിക പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത്, പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. അപ്പൊ അത്രയും നമുക്ക് മനസ്സിലാക്കി വെക്കാം. ഇനി അത് കൂടാതെ ഭഗവാൻ പറയാണ്, അപരേയമിതസ്ത്വന്യ പ്രകൃതിം വിദ്ധി മേ പരം ജീവഭൂത മഹാബാഹോ യേദം ധര്യതേ ജഗത്. ഇവയ്ക്ക് പുറമെ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പൊ ഇവയ്ക്ക് പുറമെ എന്തുണ്ട്? മഹാബാഹുവായ അർജുനോട് പറയാണ്, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പൊ ഇത് കൂടാതെ എനിക്ക് വേറൊരു ശക്തി ഉണ്ട്. അതാണ് എന്ത്? താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങൾ. അപ്പോ മനസ്സിലാക്കാൻ നമുക്ക് ജീവഗണങ്ങൾ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ്, താഴ്ന്ന ശക്തി അല്ലെങ്കിൽ അധമ ശക്തിയാണ് എന്ത്? ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഭൗതിക പ്രകൃതി താഴ്ന്ന ശക്തിയാണ് അല്ലെങ്കിൽ അധമ ശക്തിയാണ്, ഉത്കൃഷ്ട ശക്തി അല്ലെങ്കിൽ ശ്രേഷ്ഠ ശക്തിയാണ് ഇത് ജീവാത്മാക്കൾ എന്ന് ഭഗവാൻ പറയാണ്. ഈ ഭഗവാൻ എന്താ പറയുന്നത്? ഇത് എങ്ങനെയാണ് എല്ലാം ഭഗവാനിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നത് പറയാണ്. മത്താ പലതരം നാന്യാത് കിഞ്ചദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. ധനഞ്ജയ എന്താ പറഞ്ഞത്? മുത്തുകൾ എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരുന്നു. അപ്പൊ എല്ലാതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണ്. എന്നേക്കാൾ ശ്രേഷ്ഠമായ വേറൊരു സത്യമില്ല. അപ്പൊ എപ്രകാരമാണോ മുത്തുകൾ നൂലിന്മേൽ ഇരിക്കുന്നത് അല്ലെ? ആ നൂല് കാണുന്നില്ല, മുത്ത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അതുപോലെ തന്നെ എല്ലാതും ഭഗവാനിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണ്. പ്രഭാസ്മി ശശി സൂര്യോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. ഇവിടെ പറയുന്നത് ഹേ കുന്തിപുത്ര, ഭഗവാൻ അർജുനനോട് പറയുന്നതാണ്, ഞാൻ ജലത്തിന്റെ രസം, ആ ജലത്തിന് ആ ടേസ്റ്റ് വരുന്ന വെള്ളത്തിനോട് നമുക്ക് ആ പ്രിയം തോന്നുന്നതാണ്, അതിൻ്റെ ആ ഒരു സ്വാദ്, അതാണ് നമുക്ക് തോന്നിക്കുന്നത് അല്ലെ? അത് ഞാനാണ്. പിന്നെ സൂര്യചന്ദ്രന്റെ പ്രകാശം ഞാനാണ്.
വേദമന്ത്രങ്ങളിലെ പ്രണവം ഞാനാണ്. ആകാശത്തിന്റെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ആരാണ്? ഞാനാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് ഒരു ചെറിയൊരു സൂചന നൽകാണ്. ഭഗവാൻ ഇവിടെ ജലത്തിന്റെ രസമായിട്ടും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശമായും വേദമന്ത്രങ്ങളിലെ പ്രണവമായും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുകയാണ്. മാത്രമല്ല ബീജമാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ്തേജസ്സിനാമഹം. ഹേ കുന്തിപുത്ര, സർവ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. പിന്നെ അത് മാത്രമല്ല, എല്ലാ ജീവാത്മാക്കളുടെയും ആദി ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഞാനാണ്. അപ്പൊ എല്ലാവരുടെയും പിതാവാണ് ഞാൻ. ബുദ്ധിമാന്മാരുടെ ബുദ്ധിശക്തിയും തേജസ്സികളുടെ തേജസ്സും ഞാൻ തന്നെ. അപ്പൊ ബുദ്ധിമാന്മാരുടെ ബുദ്ധിശക്തി ഞാനാണ്, തേജസ്വികളുടെ തേജസ്വിയും ആര് തന്നെയാണ്? അതും ഞാൻ തന്നെയാണ്. അപ്പൊ എല്ലാ ജീവാത്മാക്കൾ, അത് ചലിക്കുന്നതും ചലിക്കാത്തതായിട്ടുള്ള സർവ്വചരാചരങ്ങളുടെയും പിതാവ് അല്ലെങ്കിൽ ആദി ബീജം പ്രദാനം ചെയ്തത് ഞാൻ തന്നെയാണ്. മാത്രമല്ല ബുദ്ധിമാന്മാരുടെ ബുദ്ധിശക്തിയും തേജസ്വികളുടെ തേജസ്സും ആര് തന്നെ? ഞാൻ തന്നെ എന്ന് ഭഗവാൻ പറയുന്നു. ഇനി അടുത്തതിൽ എന്താ പറയണത്? യേ ചൈവ സാത്വിക ഭാവ രാജസാസാമസാശ്ചയേ മത്ത ഏവേദി താൻ വിദ്ധി നത്വേഹം തേഷു തേ മയി. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. ഇപ്പൊ സാത്വികങ്ങളും രാജസിങ്ങളും താമസങ്ങളുമായിട്ടുള്ള എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. അപ്പൊ ഏത് അവസ്ഥ, സാത്വികമാകാം, രാജസികമാകാം, താമസികമാകാം, അപ്പൊ എല്ലാം ഭഗവാന്റെ ശക്തിയാണ്. അപ്പൊ ഇതിന്റെ എല്ലാം എന്താ പറയുക, എല്ലാ അവസ്ഥകളും ഭഗവാന്റെ ശക്തി തന്നെയാണ്. മാത്രമല്ല ഇവയെല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പക്ഷേ ഭഗവാൻ ഒരിക്കലും ഇതിന് അധീനനല്ല. ഭഗവാൻ ഈ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് ഇതെല്ലാം ഭഗവാന് നിലകൊള്ളതാണ്. അത് ഭഗവാൻ ഇതിന്റെ അതീതനാണെന്ന് പറയും. നമുക്ക് ഈ ഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. അതിനെ ഗുണാതീതൻ, ഗുണങ്ങൾക്ക് അതീതനായവനാണ് ആര്? ഭഗവാൻ എന്നിവിടെ പറയണം. എല്ലാ മൂന്ന് ഗുണങ്ങളും, സാത്വികവും രാജസികവും താമസികവുമായിട്ടുള്ള മൂന്ന് ഗുണങ്ങളും ഭഗവാന്റെ ശക്തി തന്നെയാണ്. ഭഗവാന്റെ അധീനതയിലാണ് ഇതെല്ലാം ഇരിക്കുന്നത്. പക്ഷെ ഒരിക്കലും ഭഗവാൻ ഇതിനെല്ലാം അതീതനാണ്, ഭഗവാൻ ഇതിന് അധീനനല്ല എന്ന് പറയാണ്. ഇനി ഭഗവാനില് ഇവിടത്തെ പറഞ്ഞത് ദേവി ഹേഷ്യാ ഗുണമയി മമ വായാതുരത്തിയ മാമാവേയെ പ്രപത്യന്തേ മായാമേതാം തരന്തിത്തെ. ഈ മൂന്ന് പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ ഭഗവാന്റെ ദിവ്യശക്തി അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളതല്ല. പക്ഷെ എങ്ങനെയുള്ളവർക്ക് സാധിക്കും? ഭഗവാനായിട്ട് സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് സാധിക്കും, നിഷ്പ്രയാസം തന്നെ സാധിക്കും. അപ്പൊ ഈ മൂന്ന് ഗുണങ്ങളെ മറികടക്കുക എന്ന് പറയുന്നത്, ഈ ദിവ്യശക്തിയെ മറികടക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിലുള്ള കാര്യമല്ല. പക്ഷെ ഭഗവാനായിട്ട് സ്വയം സമർപ്പിക്കുന്നവർക്ക്, ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും, അത് എളുപ്പത്തില് സാധിക്കും എന്ന് പറയണം. അപ്പം അല്ലാത്തവർക്ക് എന്തില്ല, ഇത് പെട്ടെന്ന് സാധിക്കില്ല. ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് ആർക്കും എളുപ്പമല്ല. പക്ഷെ ഭഗവാന് സ്വയം സമർപ്പിച്ചവർക്ക് അത് എളുപ്പത്തില് നിഷ്പ്രയാസം സാധിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപത്യന്തേ നരാധമഃ മായായ അപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതഃ. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരും നിരീശ്വരമായവർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. ഇനി ഭഗവാനെ ശരണം പ്രാപിക്കുന്നതും പ്രാപിക്കാത്തതുമായിട്ടുള്ള 4 കൂട്ടരെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ആദ്യം ശരണം പ്രാപിക്കാത്തവരെ കുറിച്ചാണ് പറയുന്നത്. അവരെന്താ പറയുന്നത്? ദുഷ്കൃതികള്. ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 കൂട്ടര് ദുഷ്കൃതികൾ എന്നാണ് ഭഗവാൻ പറയുന്നത്. ആരൊക്കെയാണ്? ദുഷ്കൃതരായ മൂഢന്മാര്, മനുഷ്യ അധവന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, നിരീശ്വരരായിട്ടുള്ളവർ. ഇവര് ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. ഒന്ന് ദുഷ്കൃതരായ മൂഢന്മാര്, മനുഷ്യ അധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, നിരീശ്വരരായവര്. ഇങ്ങനെയുള്ളവര് ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. മൂഢന്മാർ. പറഞ്ഞോ. മനുഷ്യാധമം എന്ന് പറഞ്ഞ മീനിങ് എന്താണ്? ഏത്? മനുഷ്യാധമം.
മനുഷ്യന്മാരിൽ അധമന്മാരായിട്ടുള്ളത് ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ അത് പറയുന്നത് കേട്ടോ. മൂഢന്മാർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയുള്ളവർ. അതായത് പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കുന്നവര്, സ്വയം നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണം അവർക്ക്. അങ്ങനെയുള്ളവരാണ് മൂഢന്മാര്. ഭഗവാന് വേണ്ടിയിട്ട് അവർ ചെയ്ത കർമ്മത്തിന്റെ ഫലം സമർപ്പിക്കാൻ അവർ തയ്യാറാകുന്നില്ല. അങ്ങനെ കഴുതയെ പോലെയുള്ളവര്. അങ്ങനെയാണ് ആര്? മൂഢന്മാരെന്ന് പറയുന്നത്. രണ്ടാമത്തത് നരാധമന്മാർ, മനുഷ്യന്മാരില് അധമന്മാർ എന്ന് പറയുന്നത്. നരാധമൻ എന്ന് പറഞ്ഞാല് അധമന്മാര്, മനുഷ്യരില് ഏറ്റവും താഴ്ന്നത്. അതാണ് എന്ത്? മനുഷ്യാധമന്മാർ എന്ന് പറയുന്നത്. അതായത് ഭഗവത്ഗീത ശ്രവണം കൊണ്ട് ഇവർക്ക് എന്താവാം? നരാധമന്മാർക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും. പക്ഷെ നിർഭാഗ്യം എന്താ പറയുന്നത്? അവര് അത് കേൾക്കാൻ പോലും തയ്യാറാകുന്നില്ല. അതാണ് പറയുന്നത് നരാധമന്മാരെന്ന് പറയുന്നത്. അപ്പൊ അതായത് ഈ നരാധമന്മാരെന്ന് പറഞ്ഞാല് മനുഷ്യന്മാരിൽ ഏറ്റവും അധമമായിട്ടുള്ള രീതിയിൽ ജീവിക്കുന്നവരെന്ന് നമുക്ക് പറയാം. അങ്ങനെയുള്ളവരാണ് നമ്മൾ ഈ പറഞ്ഞ നരാധമന്മാരെന്ന് പറയുന്നത്. അതായത് പ്രാകൃത പരിഷ്കൃതമായിട്ടുള്ള വർഗത്തിലൊക്കെ വരുന്നവരൊക്കെ നമുക്ക് എന്തിൽ പറയാം? നരാധമന്മാരെന്ന് പറയാം. പിന്നെ ദുഷ്കൃതികൾ എന്ന് പറഞ്ഞാൽ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്. അവര് മായികമായ ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിച്ച ജ്ഞാനമെല്ലാം അവരെ നഷ്ടപ്പെട്ടിരിക്കും. അവർക്ക് ജ്ഞാനികളായിരിക്കും, ഭൗതികമായിട്ടുള്ള അറിവുള്ളവരാണ്. പക്ഷെ ആ മായികമായിട്ടുള്ള ശക്തി കൊണ്ട് അവര് ആർജിച്ച ജ്ഞാനമെല്ലാം അവരെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. മായാശക്തി അവരെ വഴിതെറ്റിക്കുകയാൽ അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ അവര് ഭഗവാനെ അനുസരിക്കുന്നില്ല. അതാണ് ആര്? മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര്. ആസുരിക സ്വഭാവികൾ എന്ന് പറഞ്ഞാല് ആസുരിക സ്വഭാവത്തിലുള്ളവർ. അതായത് ഭഗവാനായിട്ട് പോലും കാണാനായിട്ട് സാധിക്കാത്തവരാണ് ആര്? ആസുരിക സ്വഭാവികൾ. അവർക്ക് ഭഗവാനെ നിന്ദിക്കാന്നല്ലാതെ അവർക്ക് ജീവിതത്തിൽ വേറൊരു ലക്ഷ്യം ഉണ്ടാവില്ല. അങ്ങനെ ഭൗതിക ലോകത്തിൽ ഭഗവാൻ അവതരിക്കുന്ന പോലും വിശ്വസിക്കുന്നില്ല. അങ്ങനെയുള്ളവരാണ് ആര്? ആസുരിക സ്വഭാവികൾ. ഈ 4 കൂട്ടര് ഭഗവാനെ ആരാധിക്കാത്ത 4 കൂട്ടരാണ് മൂഢന്മാർ, നരാധമന്മാര്, ദുഷ്കൃതികള്, ആസുരിക സ്വഭാവത്തിലുള്ളവര്. ഇനി ഭഗവാനെ ആരാധിക്കുന്ന 4 കൂട്ടരെ കുറിച്ചാണ് പറയുന്നത്. ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരാർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. 4 കൂട്ടര് ഭഗവാനെ ആരാധിക്കുന്നവരാരൊക്കെയാണ്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. 4 കൂട്ടർ ഭഗവാൻ ആരാധിക്കുന്നവര്. ഒന്ന് ദുഃഖിതൻ, ദുഃഖം വരുമ്പോ ഭഗവാനെ ആരാധിക്കുന്നു. ധനകാംക്ഷി, ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാൻ ആരാധിക്കുന്നു. ജിജ്ഞാസു, അറിയാനുള്ള ആഗ്രഹം കൊണ്ട്. പിന്നെ ആ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. 4 കൂട്ടരാണ് ഭഗവാനെ ആരാധിക്കുന്നവര്. നമ്മൾ ഏത് കാറ്റഗറി അതില്? ഇതിൽ വരുമോ? പരമസത്യത്തെ അന്വേഷിക്കുന്നവർ. ജിജ്ഞാസു. ഇതിലാരും ദുഃഖിതനും ധനകാംക്ഷി ഇല്ല. എല്ലാവരും ജിജ്ഞാസും ജ്ഞാനിയാണോ? ദുഃഖം വരുമ്പോഴാണ് കൂടുതലും ഭഗവാനെ അന്വേഷിക്കുന്നത്. അതുകൊണ്ടല്ലേ കുന്തിദേവി പറഞ്ഞത് ദുഃഖം തരാൻ. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ ജ്ഞാനി. കുന്തിദേവി അങ്ങനെ പറഞ്ഞത് അതുകൊണ്ടല്ല മാതാജി പറഞ്ഞത്. നമുക്ക് ലാസ്റ്റ് പറയാട്ടോ അത്. ഹരേ കൃഷ്ണ. അപ്പൊ ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. കുന്തിദേവിക്ക് ഇതായിട്ട് ബന്ധം വരുന്നില്ല. ഇതില് പറയുന്ന ഈ 4 കൂട്ടര് ഭഗവാനെ ദുഃഖം വരുമ്പോ മാത്രം ഭഗവാനെ വിളിക്കുന്നവര്, ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ വിളിക്കുന്നവര്, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ ഇവരൊരിക്കലും ആരല്ല? ശുദ്ധ ഭക്തന്മാരല്ല. ഹരേ കൃഷ്ണ. ഇവരാരും ശുദ്ധ ഭക്തന്മാരല്ല. ഇവര് എങ്ങനെയാണ്? ശുദ്ധ ഭക്തന്മാരെന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴും ഭഗവാനെ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു അല്ലെ? പക്ഷെ ഇവർക്ക് എന്തിനുള്ള ചാൻസ് ഉണ്ട്? ശുദ്ധ ഭക്തന്മാരാകാൻ സാധിക്കും ഇവർക്ക്. ഇവരൊരിക്കലും ഇപ്പൊ ശുദ്ധ ഭക്തന്മാരല്ല, പക്ഷെ ഇവർക്ക് ശുദ്ധ ഭക്തന്മാരാകാൻ സാധിക്കും. ഇപ്പൊ ഇവര് പല പല കാരണങ്ങൾ കൊണ്ട് ഭഗവാന് സേവനം ചെയ്തു പോകുന്നവരാണ്. ഇവർക്ക് എന്ത് സാധിക്കും? പക്ഷെ ഇവർക്ക് ഈ ഭക്തിയുടെ സേവനം ചെയ്യുന്നുണ്ട്, പ്ലസ് അവരുടെ ഈ ആഗ്രഹങ്ങളും അവർ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവരെങ്ങനെയാണ്? പക്ഷെ ഇവരത് ചെയ്ത് വരുമ്പോ ഇവർക്ക് എന്തിലേക്ക് കടക്കാൻ സാധിക്കും? ശുദ്ധ ഭക്തിയിലേക്ക് കടക്കാൻ പറ്റും. അപ്പൊ ശുദ്ധഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണ്? നമുക്ക് വേറെ യാതൊരു ആഗ്രഹങ്ങളും ഇല്ല, അഭിലാഷങ്ങളും ഒന്നും ഇല്ലാത്തതാണ് എന്ത്? ശുദ്ധമായ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. പക്ഷെ ഇവര് അങ്ങനെയല്ല.
ഇവരാഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ദുഃഖം വരുമ്പോ അല്ലെങ്കിൽ ധനം ആഗ്രഹിച്ചുകൊണ്ട് എന്നൊക്കെ നമുക്ക് പറയാം. അങ്ങനെ ചിന്തിക്കുന്നവരാണ് ഇവര്. നമുക്ക് ഉദാഹരണം ഇവിടെ പറയുന്നുണ്ട്. അതായത് ഫസ്റ്റത്തെ പിക്ചർ ആനയെ കാണുന്നുണ്ട്. ഗജേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു ആനയാണ്, ഗജേന്ദ്രമോക്ഷം. അതായത് ഗജേന്ദ്രന്റെ അപകടത്തിൽ പെടുമ്പോ, അതായത് മുതല കാലുമ്മൽ കടിച്ചിരിക്കും അല്ലെ. അപ്പൊ അങ്ങനത്തെ സമയത്ത് കുറേ ആനത്തലവനാണ്, ഭയങ്കര ശക്തിയുള്ള ആനയാണ്. പക്ഷെ കുറെ ശ്രമിച്ചിട്ടും ആ കാലുമെന്ന് കടിച്ചിരിക്കുന്ന മുതലയെ പിടിക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ചെയ്ത പുണ്യത്തിന്റെ ഫലമായിട്ട് ഓർമ്മ വരാണ് ഭഗവാനെ വിളിക്കാൻ വേണ്ടിയിട്ട് ആ ദുഃഖം വരുന്ന സമയത്ത്. അങ്ങനെ ഭഗവാനെ വിളിച്ചിട്ട് ഭഗവാൻ രക്ഷപ്പെടുത്തുന്നതാണ്, മോക്ഷം കൊടുക്കുന്നതാണ്. അപ്പൊ അത് ദുഃഖം വരുമ്പോഴാണ് ആരെ വിളിക്കുന്നത്? ഭഗവാനെ വിളിക്കുന്നത്. പിന്നെ രണ്ടാമത്തത് ദ്രൗപദി, വസ്ത്രാക്ഷേപം നടക്കുന്ന സമയത്ത് ദ്രൗപദി എന്താണ്, ആ ദുഃഖം വരുന്ന സമയത്ത് ഭഗവാനെ വിളിക്കുക. അതാണ് ദുഃഖിതർക്ക് ഉദാഹരണം ഈ രണ്ടെണ്ണം നമ്മൾ പറഞ്ഞത്, ഗജേന്ദ്രനും പിന്നെ ദ്രൗപദി. പിന്നെ താഴെ കാണുന്ന രണ്ട് പിക്ചർ ഉദാഹരണം ആർക്കാണെന്ന് നമുക്ക് പറയാം. ധ്രുവനാണ്. ധ്രുവൻ അച്ഛനേക്കാളും വലിയ ആളാവണം, കുറെ എന്താ പറയാ രാജ്യം ഉണ്ടാവണം, ഭരിക്കാനായിട്ട്. അങ്ങനെ വലിയ ആളാവണം വേണ്ടിയിട്ട് ഭഗവാനെ ആരാധിക്കാനായിട്ട് പോകുന്നവരാണ്. അപ്പൊ ഏതിന് ഉദാഹരണമായിരിക്കും അത്? ഹരേ കൃഷ്ണ. ധനകാംക്ഷി, ധനം ആഗ്രഹിച്ചു. രണ്ടാമത്തത് സുഗ്രീവൻ, ശ്രീരാമസ്വാമിയായിട്ട് സഖ്യം ചേരാണ്, നഷ്ടപ്പെട്ടു പോയ രാജ്യം തിരിച്ചു എടുക്കാൻ വേണ്ടിട്ട്. അതും എന്തിന് ഉദാഹരണമാണ്? ധനകാംക്ഷിക്ക് ഉദാഹരണമാണ് ഈ രണ്ടെണ്ണം. പിന്നെ മൂന്നാമത്തത് നമ്മള് ജിജ്ഞാസുനെ പറയാം. ജിജ്ഞാസു മുകളിൽ നമ്മൾ കാണുന്നത് പരീക്ഷിത്ത് മഹാരാജാവ് എന്താണ് ഭാഗവതം കേൾക്കുന്നതാണ്. പരീക്ഷിത്ത് മഹാരാജാവ് ആ ജിജ്ഞാസു, സുഖദേവ ഗോസ്വാമിയിൽ നിന്ന് പരീക്ഷിത്ത് മഹാരാജാവ് ഭഗവാനെ കുറിച്ച് ആ ജിജ്ഞാസു ആകാംക്ഷയോടെ ഇരിക്കുന്നത്. പിന്നെ താഴെ നൈമിഷാരണ്യത്തിലെ ഋഷിമാര് ഭാഗവതം കേൾക്കാനായിട്ടിരിക്കുന്നത് സൂതഗോസ്വാമിയിൽ നിന്ന്. അപ്പൊ ഇവര് രണ്ടുപേരും, രണ്ടു കൂട്ടരും ഏതാണ്? ജിജ്ഞാസിന് ഉദാഹരണമാണ്. പിന്നെ ഒരു പിക്ചർ ഇടയിൽ നമ്മൾ കണ്ടു, അത് ഭഗവാൻ, അതായത് സുഖദേവ ഗോസ്വാമി അമ്മയുടെ ഗർഭത്തിൽ 16 വർഷമാണ് അമ്മയുടെ ഗർഭത്തിൽ ഇരുന്നത്. കാരണം പുറത്തേക്ക് വന്നു കഴിഞ്ഞാല് മായ പിടിക്കും എന്ന് പേടിച്ചിട്ട് 16 വർഷം ഇരുന്നു. ഭഗവാൻ വന്നിട്ട് മായ പിടിക്കില്ല, നിന്നെ രക്ഷിക്കാന്ന് പറയുമ്പോഴാണ് പുറത്തേക്ക് വരുന്നത്. ആര്? ജ്ഞാനിക്ക് ഉദാഹരണമാണ് ആര്? സുഖദേവ മഹർഷി. ജ്ഞാനിയാണ് സുഖദേവ മഹർഷിയായിട്ട് നമുക്ക് സുഖദേവ മഹർഷിയെ ജ്ഞാനിക്ക് ഉദാഹരണമായിട്ട് പറയാം. അപ്പൊ 4 കൂട്ടര്: ദുഃഖിതർ, ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. അതാണ് 4 കൂട്ടര്. 4 കൂട്ടര് ഭഗവാനെ ആരാധിക്കുന്നവരും 4 കൂട്ടര് ഭഗവാനെ ആരാധിക്കാത്തവരും. ഇനി ഭഗവാൻ പറയുന്നത് ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സ മഹാത്മാസു ദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമെന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. ഇവിടെ പറയുന്നത് അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷമാണ് ജ്ഞാനവാനായിട്ടുള്ള വ്യക്തി എങ്ങനെയാകുന്നത്? സർവജ്ഞനാകുന്നത്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി ഭഗവാനെ ശരണം പ്രാപിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? കുറെ ജനന മരണങ്ങൾക്ക് ശേഷമാണ്. അല്ലാതെ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടല്ല നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്. അനേകം ജനന മരണങ്ങൾക്ക് ശേഷമാണ് നമുക്ക് സാധിക്കുന്നത്. ഈ 84 ലക്ഷത്തില് നമ്മള് കുറെ ജന്മങ്ങൾ കഴിഞ്ഞാണ് നമ്മളിപ്പോ ഇവിടെ വന്നിരുന്ന് ഭഗവത്ഗീത പഠിക്കാൻ നമുക്ക് സാധിക്കുന്നത്. ഭഗവാനെ കുറിച്ച് നമുക്ക് അറിയാൻ സാധിക്കുന്നത് പെട്ടെന്നൊരു ജന്മം കൊണ്ട് നമുക്ക് ഉണ്ടായതല്ല, അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷമാണ് നമുക്കത് സാധിക്കുന്നത്. എന്നെ ശരണം പ്രാപിക്കുന്ന അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പൊ ഭഗവാനാണ് സർവ്വകാരണങ്ങൾക്കും കാരണഭൂതനാണ് ഭഗവാൻ, എല്ലാത്തിനും കാരണമാണ്, സർവ്വവ്യാപിയാണ് ഭഗവാൻ, സർവജ്ഞനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി ഭഗവാനെ ശരണം പ്രാപിക്കുന്നവര് വളരെ വിരളമാണ്. അങ്ങനെയുള്ളവര് വളരെ വിരളവുമായിരിക്കുമെന്ന് ഇവിടെ ഭഗവാൻ പറയാണ്. ഇനി അടുത്തതിൽ എന്താ പറഞ്ഞിരുന്നത്? കാമസ്തൈസ്തർഹൃതജ്ഞാനം പ്രപഥന്ത്യന്യ ദേവതാഃ തം തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയതാ സ്വയഃ. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ഇനി പറയുന്നത് ഭൗതികമായ അഭിലാഷങ്ങൾ കൊണ്ട് അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയത്, ഭൗതികമായ ആഗ്രഹങ്ങളുള്ളവര് ആരെയാണ് ശരണം പ്രാപിക്കുന്നത്? ദേവന്മാരെയാണ് ശരണം പ്രാപിക്കുന്നത്. അവര് സ്വന്തമായിട്ട് പ്രത്യേക നിയമങ്ങളും നിബന്ധനകളൊക്കെ അനുസരിച്ച് അവരെന്ത് ചെയ്യും? സ്വപ്രകൃതിയാൽ എല്ലാവരും ദേവന്മാരെ ആരാധിക്കും. അതായത് ഭൗതികമായ ആഗ്രഹങ്ങൾ നമ്മളെ
നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ആരെ ശരണം പ്രാപിക്കും? ദേവന്മാരെ ശരണം പ്രാപിക്കും. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവരെന്ത് ചെയ്യുന്നു? ദേവന്മാരെ ആരാധിക്കുന്നു എന്നിവിടെ ഭഗവാൻ ഇവിടെ പറയാണ്. അപ്പോ ഇനി 23-ാമത്തെ ശ്ലോകത്തിന് മുന്നേ 2 ശ്ലോകം കൂടി നമുക്ക് പറയാം, എന്നിട്ട് 23-ലേക്ക് പോകാം. യോ യോ യാം യാം തനും ഭക്ത, സ്ലൈഡിൽ ഇല്ലത്, ശ്രദ്ധയാർച്ചിതും ഇച്ഛതി തസ്യ തസ്യാചലം ശ്രദ്ധാം താമേവാ വിദധാമ്യഹം. ഞാൻ പരമാത്മാരൂപേണ സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞു എന്താണ്? ഭൗതികമായ ആഗ്രഹങ്ങൾ ഉള്ളവര് ആ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ആരെ ശരണം പ്രാപിക്കും? ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു എന്ന് പറഞ്ഞു അല്ലെ. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ ആരായിട്ടുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഭഗവാൻ ഏത് ദേവതയെ ആരാധിക്കാനാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ മൂർത്തിയിൽ നമുക്ക് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ആരാണ്? വിശ്വാസം അർപ്പിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ നമ്മുടെ ഭൗതികമായ ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ ആരെ ശരണം പ്രാപിക്കും? ദേവന്മാരെ ശരണം പ്രാപിക്കും. അങ്ങനെ നമ്മുടെ ആഗ്രഹം എന്താണെന്ന് ആർക്കറിയാം? നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവായ ഭഗവാൻ അറിയാം. അപ്പൊ അതുകൊണ്ട് ആ ഭഗവാൻ എന്ത് ചെയ്യും? നമ്മള് എന്താണ് നമുക്ക് ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാല്, നമുക്കിപ്പോ വിദ്യ, നമുക്ക് അറിവ് വേണം. നമുക്ക് അറിവ് നേടാനായിട്ട് നമ്മൾ ആരെ പ്രാർത്ഥിക്കും? സരസ്വതി ദേവി അല്ലെ. വിദ്യാദേവി സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കണം. അപ്പൊ നമ്മുടെ മനസ്സിൽ എന്താണ്? നമുക്ക് കുറെ അറിവ് വേണം. അതാണ് നമ്മുടെ ഉള്ളിൽ ആഗ്രഹം. അത് ആർക്കറിയാം? നമ്മുടെ ഉള്ളില് പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ അറിയാം. നമുക്ക് എന്താണ് വേണ്ടത്? കുറെ അറിവ് നേടാനാണ് ആഗ്രഹം. അപ്പൊ നമ്മൾ അതിനു വേണ്ടിയിട്ട് ആരെ ശരണം പ്രാപിക്കണം? നമ്മൾ വിദ്യാദേവതയായിട്ടുള്ള സരസ്വതി ദേവിയെ ശരണം തേടണം അല്ലെ. അപ്പൊ അത് നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിനെ അത് അറിയുന്നത് കൊണ്ട് ആ വിദ്യാദേവിയായിട്ടുള്ള സരസ്വതി ദേവിയില് നമ്മളെ ശ്രദ്ധ മുഴുവൻ കേന്ദ്രീകരിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചുള്ള ഒരു ദേവനില് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും വിശ്വാസം ഉറപ്പിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. മനസ്സിലായോ ഞാൻ പറഞ്ഞ പോയിന്റ്? മനസ്സിലായി. നമ്മളെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഭഗവാനാണ്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? സതയാ ശ്രദ്ധയാ യുക്ത തസ്യാരാധനമീഹതേ ലഭതേ ച തഥാ കാമാൻ മയൈവ വിഹിതാൻ ഹിതാൻ. ഇനി അടുത്തതിൽ പറയണത് അങ്ങനെ വിശ്വാസം ഉറച്ച് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭിഷ്ടം നിറവേറ്റുന്നത് ഞാൻ തന്നെ. അപ്പൊ അങ്ങനെ വിശ്വാസം ഉറപ്പിച്ചിട്ട് നമ്മൾ ആ ദേവനെ അല്ലെങ്കിൽ ദേവിയെ നമ്മൾ ആരാധിക്കുമ്പോ നമ്മൾ എന്താണോ ആഗ്രഹിച്ചത് അത് നമുക്ക് നടത്തി തരും. പക്ഷെ ആ വാസ്തവത്തിൽ ആ ആഗ്രഹം നിറവേറ്റി തരുന്നത് ആരാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ നമ്മളിപ്പോ വിദ്യാദേവി ആയിട്ടുള്ള സരസ്വതി ദേവിയെ പ്രാർത്ഥിച്ചു. അപ്പൊ നമുക്ക് അതിന് വേണ്ട അറിവ് കുറെ നമുക്ക് കിട്ടി. പക്ഷെ അറിവ് തരുന്നത് ശരിക്കും ആര് തന്നെയാണ്? വാസ്തവത്തിൽ അത് നടത്തി തരുന്നത് ഭഗവാനാണ്. എങ്ങനെയാണ്? നമ്മൾ 5-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു എല്ലാ ദേവന്മാരുടെ നിയന്താവ് ആരാണ്? ഭഗവാനാണെന്ന് കണ്ടു. ഓർമ്മയുണ്ടോ? 5-ാമത്തെ അധ്യായത്തില് ശാന്തി ശ്ലോകം എന്നറിയപ്പെടുന്ന 29-ാമത്തെ ശ്ലോകം, ഭോക്താരാം യജ്ഞ തപസ സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനം ഞാൻ ത്വമാൻസാന്തി മൃച്ഛതി എന്നൊരു ശ്ലോകം പഠിച്ചില്ലേ നമ്മള്? 29-ാമത്തെ ശ്ലോകം. അതിലൊരു വരി ഉണ്ടായിരുന്നു എല്ലാ ദേവന്മാരുടെ നിയന്താവാണ് ആര്? ഭഗവാൻ എന്ന്. ഓർമ്മയുണ്ടോ? എല്ലാ ആരുടെ നിയന്ത്രണത്തിലുള്ളതാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ളതാണ്. അപ്പൊ ഇവർക്ക് എന്തെങ്കിലും കാര്യം നമുക്ക് ചെയ്തു തരണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ പെർമിഷൻ അവിടെ വേണം അവർക്ക്. ഇപ്പൊ ദേവതയായിട്ടുള്ള സരസ്വതി ദേവിയെ നമ്മൾ പ്രാർത്ഥിച്ചു. അപ്പൊ പ്രാർത്ഥിക്കുമ്പോ ദേവി ആരോട് ചെന്ന് പറയും? ഭഗവാനോട് പറയും ഇന്ന ആള് അവർക്ക് അറിവ് കിട്ടാൻ വേണ്ടിട്ട് എന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇപ്പൊ ഞാനത് കൊടുക്കണോ വേണ്ടേന്ന്. ഭഗവാൻ പെർമിഷൻ തരുമ്പോഴാണ് നമുക്ക് അത് പ്രദാനം ചെയ്യുന്നത്. സരസ്വതി ദേവി നമുക്കത് തരുന്നത്. അല്ലാതെ നമുക്കത് ചെയ്യാനായിട്ട് കിട്ടില്ല. സരസ്വതി ദേവിക്ക് പെർമിഷൻ ഇല്ല സ്വന്തം ഇഷ്ടത്തിന് ചെയ്യാനായിട്ട്. അപ്പൊ ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് ഭഗവാൻ അത് പറയുമ്പോഴാണ് ആര് തരുന്നത്? സരസ്വതി നമുക്കത് കിട്ടുന്നത്, ദേവിയിൽ നിന്ന് നമുക്കത് കിട്ടുന്നത്. അപ്പൊ അത് സത്യത്തിൽ ആര് തന്നെയാണ് അപ്പൊ നമുക്കത് തരുന്നത്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ തരുന്നത്. ആരുടെ നിയന്ത്രണത്തിലാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. ഇതുവരെ മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ഹരേ കൃഷ്ണ. ഓ മനസ്സിലായി.
ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പോകാണ്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകത്തിലേക്ക്. അന്തവത്തു ഫലാം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്തായാന്തി മാമപി. ഇനി ഭഗവാൻ എന്താ പറഞ്ഞത്? ദേവന്മാരെ ആരാധിക്കുന്നത് മൂഢന്മാരാണ്. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ്, ഈ ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണ്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. അപ്പൊ ഇവിടെ ആദ്യം പറഞ്ഞു 3 കാര്യങ്ങൾ, 3 ശ്ലോകം ഇപ്പൊ നമ്മൾ പറഞ്ഞു. ഇവിടെ ഒന്ന് പറഞ്ഞു നമ്മള് പരമാത്മാ രൂപത്തില് എന്ത് പറഞ്ഞത്? ഇവിടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉള്ളവര് ദേവന്മാരെ ആരാധിക്കുന്നു പറഞ്ഞു. രണ്ടാമത്തിൽ പറഞ്ഞു നമ്മുടെ ഭൗതികമായ ആഗ്രഹം എന്താണോ അതനുസരിച്ച് ആ ദേവനിൽ വിശ്വാസം ഉണ്ടാക്കുന്നത് ഭഗവാനാണെന്ന് പറഞ്ഞു. മൂന്നാമത്തിൽ പറഞ്ഞു എന്നിട്ട് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് അവരിലൂടെ തരുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവിടെ പറഞ്ഞ എന്താണ്? ഭഗവാൻ മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. ഇത്രയും പറഞ്ഞിട്ട് ഭഗവാൻ പറയാണ് ഈ ദേവന്മാരെ ആരാധിക്കുന്നവരാരാണ്? മൂഢന്മാരാണ്. അവർക്ക് കിട്ടുന്ന ഫലമോ അത് തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകും. ഭഗവാൻ ആരാധിക്കുന്ന ഭക്തന്മാര് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകും എന്നിവിടെ പറയാണ്. കാരണം കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തനെ സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. ഭഗവാന് പരിമിതിയില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റതാണ്. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തന്മാര് എപ്പോഴും എങ്ങനെയാണ് പറഞ്ഞത്? ഭക്തന് സിദ്ധിക്കുന്ന നേട്ടം. അപ്പൊ ഒരു ഭഗവാൻ എന്ത് ചോദിച്ചാലും ഭക്തന് കൊടുക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. പക്ഷെ അത് ചെയ്യാൻ ആർക്ക് സാധിക്കില്ല? അതുകൊണ്ട് ഭഗവാന്റെ വരദാനങ്ങൾക്ക് ഒരിക്കലും പരിധിയില്ല. പക്ഷെ അത് ആർക്കില്ല? ദേവന്മാർക്കില്ല. ദേവന്മാർക്ക് അങ്ങനെ സാധിക്കില്ല. കാരണം അവരുടെ ഭഗവാന്റെ തമ്മില് വ്യത്യാസമുണ്ട്. ദേവന്മാര് കൊടുക്കുന്ന എന്തിനെന്നുണ്ട്? പരിമിതികളുണ്ട്. കാരണം ഭഗവാന്റെ പെർമിഷനോട് കൂടിയിട്ട് അവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത് ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണ്. അപ്പൊ ദേവന്മാരെ ആരാധിച്ച് നമ്മൾ എവിടെ എത്തുള്ളൂ? ദേവന്മാരുടെ ലോകത്ത് എത്തുള്ളൂ. അപ്പൊ നമുക്ക് ഒന്നുകൂടി തിരിച്ച് നമുക്ക് ചിന്തിക്കാം. നമ്മൾ ആ ഗോലോക ചാർട്ടിൽ കണ്ടപ്പോ നമ്മൾ പറഞ്ഞു എത്രാമത്തെ ലോകാണ് ദേവന്മാരുടെ ലോകം? 5ാമത്തെ ലോകം. 5ാമത്തെ ലോകാണ്. നമ്മുടെ ലോകം ഏതാണ്? 7ാമത്തെ. നമ്മള് ദേവന്മാരെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാല് ഭൗതിക ലോകം എന്ന് പറയുന്നത് നമുക്ക് എന്താണ്? ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ കാരാഗ്രഹമാണ്, അല്ലെങ്കിൽ ദുഃഖാലയാണ്. ദുഃഖം നിറഞ്ഞതാണ് എന്ത്? ഭൗതിക ലോകം. ജന്മ മൃത്യു ജരാവ്യാധികളൊക്കെ ഉള്ള ഒരു ലോകമാണ് എന്ത്? ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിവിടെ നിന്ന് നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ ഇതിനുള്ളിലിരിക്കുന്ന ആരെങ്കിലോടും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ ലോകത്തിൽ ഇരിക്കുന്നവരോട് പറഞ്ഞാല് നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമോ? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇതൊരു ജയിലാണെന്ന് വിചാരിക്കും. നമ്മൾ 14 ലോകങ്ങളിൽ ഓർമ്മയുണ്ടല്ലോ? 5ാമത്തെ ലോകവും 7ാമത്തെ ലോകമൊക്കെ ഓർമ്മയുണ്ടല്ലോ എല്ലാവർക്കും? ഇതൊക്കെ ഓരോ ജയിലാണ്. 5 ഒരു ജയില്, 5ാം നമ്പർ, 7ാം നമ്പർ വേറൊരു ജയില്. അപ്പൊ നമ്മൾ 7ാം നമ്പർ ജയിലിൽ കിടക്കുന്നു, ദേവന്മാര് 5ാം നമ്പർ ജയിലിൽ കിടക്കുന്നു. ഞാൻ പറയുന്നൊരു പോയിന്റ് ക്ലിയർ ആവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. 7ാം നമ്പറിൽ കിടക്കുന്ന നമ്മൾ പ്രാർത്ഥിക്കുകയാണ് 5ാം നമ്പറിൽ കിടക്കുന്ന ദേവന്മാരോട് നമ്മൾ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട്. അവർക്ക് സാധിക്കും. അവർക്ക് എന്തേ പറ്റുള്ളൂ? നമ്മളെ 7ാം നമ്പറിൽ നിന്ന് 5ലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അതിനപ്പുറം അവർക്ക് വല്ലതും ചെയ്യാൻ പറ്റും? നമ്മളെ ജയിലിന്റെ പുറത്തേക്ക് നമ്മളെ കൊണ്ടുപോകണമെങ്കിൽ ആർക്കാ സാധിക്കുള്ളൂ? ഈ ജയിലിന് പുറത്തുള്ള ഒരു വ്യക്തിക്കേ പറ്റുള്ളൂ, അല്ലെ? ഇതിന് പുറത്തുള്ള ഒരു വ്യക്തിക്ക് നമ്മളെ ഇതിന് രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കുള്ളൂ. ഇതിനുള്ളിരിക്കുന്നവർക്ക് നമ്മളിപ്പോ ഒരു റൂമിൽ പ്രോബ്ലം എന്ന് പറയുമ്പോൾ അടുത്ത റൂമിലേക്ക് മാറ്റാന്നല്ലാതെ നമ്മളെ അതിന്റെ പുറത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ ആർക്കേ സാധിക്കുള്ളൂ? ഈ ജയിലിന് പുറത്ത് കഴിയുന്ന ഒരു വ്യക്തിക്ക്. അപ്പൊ അത് ആർക്കേ സാധിക്കുള്ളൂ? ഭഗവാനാണ്. അപ്പൊ ദേവന്മാരോട് പറഞ്ഞാല് അവർക്ക് നമ്മളെ രക്ഷപ്പെടുത്താനായിട്ട് നമ്മളെ സാധിക്കില്ല. ഹരേ കൃഷ്ണ. ഞാൻ എല്ലാവരും മ്യൂട്ട് ചെയ്ത് വെക്കട്ടെ എന്നാ? പിന്നെ ഇടയ്ക്ക് നിങ്ങളോടൊന്നും ചോദിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ശ്വാസം മുട്ടുന്ന പോലെ ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. ചെയ്യണോ? ഹരേ കൃഷ്ണ. അപ്പൊ
ഞാൻ എല്ലാവരും മ്യൂട്ട് ചെയ്തിട്ട് പിന്നെ നിങ്ങൾ ഒന്നും മിണ്ടാതിരിക്കുമ്പോ നിങ്ങൾക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നും. അതുകൊണ്ട് ഞാൻ ചെയ്യാത്തത്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ട്. അപ്പൊ നമുക്ക് എന്താ മനസ്സിലാക്കേണ്ടത്? നമ്മൾ ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഈ ഭൗതിക ലോകത്തിന് പുറത്തുള്ള ഒരു വ്യക്തിയോട് നമുക്ക് പറയണം, അല്ലെ? ഇവിടെ ഇരിക്കുന്നവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരും ഓൾറെഡി ഇവിടെ പെട്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് നമ്മളെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കില്ല. അപ്പൊ ശരിക്കും അപ്പൊ ആരോടാ പറയേണ്ടത്? ഭഗവാനോടാണ് പറയേണ്ടത്. പക്ഷെ ഇവർക്ക് നമ്മളെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കില്ല. ഇവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ ഭൗതിക ലോകത്തില് ഭഗവാൻ ഇവരെ വെച്ചിരിക്കുന്നത് എന്തിനാണ്? ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് ജീവിക്കാൻ എന്തൊക്കെയാണ് ആവശ്യമുള്ളത്, അങ്ങനത്തെ കാര്യങ്ങൾ മുഴുവൻ നമുക്ക് ആരിലൂടെ കിട്ടാണ്? ഈ ദേവന്മാരിലൂടെ നമുക്ക് കിട്ടാണ് ചെയ്യുന്നത്. അത്ര നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാനായിട്ട് ഇതില്? മനസ്സിലായോ? മനസ്സിലായി. മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. അതാരാണത്? നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധി ഇല്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. ഇനി ഭഗവാൻ എന്താ പറയണത്? ബുദ്ധി ഇല്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാകില്ല. യോഗമായി എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് മറച്ചു വെക്കുന്നു. അപ്പൊ എന്നെ മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. ആരിൽ നിന്ന്? യോഗമായ എന്ന അന്തരംഗ ശക്തിയിൽ നിന്ന് എന്നെ മറച്ചു പിടിക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. അപ്പൊ ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഒന്നും ഭഗവാൻ ഒരിക്കലും അറിയാനായിട്ട് സാധിക്കില്ല. അവർക്ക് ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാകുന്നില്ല. കാരണം എന്താണ്? യോഗമായ എന്ന് വെച്ചാൽ ഭഗവാന്റെ അന്തരംഗ ശക്തി. അതായത് രാധാറാണിയാണ് ഭഗവാന്റെ അന്തരംഗ ശക്തി. ഭഗവാന് രണ്ട് ശക്തികളുണ്ട്. ഒന്ന് അന്തരംഗ ശക്തിയും രണ്ടാമത്തത് ബഹിരംഗ ശക്തിയും. അന്തരംഗ ശക്തി എന്ന് പറയുന്നത് രാധാറാണി, യോഗമായ എന്നും പറയും. രണ്ടാമത്തത് ബഹിരംഗ ശക്തി. ബഹിരംഗ ശക്തി മഹാമായയാണ്. പിന്നെ ദുർഗാദേവി എന്നും പറയും. ദുർഗാദേവി നമുക്ക് പരിചയം, ദുർഗാദേവി എന്ന് പറയും. ഈ രണ്ട് ശക്തികള്, ഈ ഭഗവാന്റെ അന്തരംഗ ശക്തി എന്ന് പറയുന്നത് ഭക്തന്മാരെ സംരക്ഷിക്കുന്നത് ആരാണ്? ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ് സംരക്ഷിക്കുന്നത്. ഭക്തന്മാരല്ലാത്തവരിൽ നിന്നും ഭഗവാനെ മറച്ചു പിടിക്കുന്നതും ആരാണ്? ഈ അന്തരംഗ ശക്തിയാണ്. അപ്പൊ ബഹിരംഗ ശക്തി ചെയ്യുന്നത് നമ്മളെ പോലുള്ളവരെ നിയന്ത്രിക്കുന്നത് ആരാണ്? അതായത് ഭക്തി മുഴുവൻ നമ്മൾ ആ ഭക്തന്മാരായിട്ടില്ലല്ലോ, ശുദ്ധ ഭക്തന്മാരെയാണ് അന്തരംഗ ശക്തി സംരക്ഷിക്കുന്നത്. നമ്മളെ പോലുള്ളവരെ നിയന്ത്രിക്കുന്നത്, അതായത് ഭൗതിക ലോകത്തിലുള്ളവരെ നിയന്ത്രിക്കുന്നത് ഭഗവാന്റെ ബഹിരംഗ ശക്തിയായിട്ടുള്ള അല്ലെങ്കിൽ മഹാമായി ആയിട്ടുള്ള ദുർഗാദേവിയാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. അപ്പൊ നമുക്ക് ഭഗവാനിലേക്ക് കടക്കണമെങ്കിൽ നമുക്ക് മിനിമം നമുക്ക് എന്ത് വേണം? നമുക്ക് ചെറിയൊരു ക്വാളിഫിക്കേഷൻ വേണം. അതുണ്ടോന്ന് ടെസ്റ്റ് ചെയ്യുന്നത് ആരായിരിക്കും? ഈ പറഞ്ഞ ബഹിരംഗ ശക്തിയാണ്. മാതാജി അത് ഒന്നുകൂടി ഒന്ന് പറയോ, തിരിച്ചു പറഞ്ഞോന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. അതായത് രണ്ട് ശക്തി, ഒന്ന് അന്തരംഗ ശക്തിയും ബഹിരംഗ ശക്തിയും. ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് ദുർഗാദേവിയും അന്തരംഗ ശക്തി എന്ന് പറയുന്നത് രാധാറാണിയും. അപ്പോ ശുദ്ധ ഭക്തന്മാര് അല്ലെങ്കിൽ മഹാത്മാക്കള് അവരെ സംരക്ഷിക്കുന്നത് ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ്. മഹാത്മാക്കൾ അല്ലെങ്കിൽ ശുദ്ധ ഭക്തന്മാരെന്ന് പറയുമ്പോൾ അവർ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മാറിയിട്ടുണ്ടാവും, ആത്മീയ ലോകത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ അവരെ സംരക്ഷിക്കുന്നത് ആരാണ്? ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയാണ് സംരക്ഷിക്കുന്നത്. ഇനി നേരെ മറിച്ച് ഇവിടെ ബഹിരംഗ ശക്തി അല്ലെങ്കിൽ ദുർഗാദേവി എന്ന് പറയുന്നത് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ നിയന്ത്രിക്കുന്നതാണ്. ഭഗവാൻ നിയന്ത്രണങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത് ആരെയാണ്? ഈ ദുർഗാദേവിയെ അല്ലെങ്കിൽ ബഹിരംഗ ശക്തിയാണ്. യോഗശക്തി മഹാമായ എന്ന് പറയാം. മഹാമായയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മളെ പോലുള്ളവരെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഈ പറഞ്ഞ ദുർഗാദേവിയാണ്. അപ്പൊ ഭഗവാനിലേക്ക് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? കുറച്ച് നമ്മളെ പരീക്ഷിക്കും. അതായത് നമുക്ക് അതിനുള്ള ക്വാളിഫിക്കേഷൻ, മിനിമം ഒരു ക്വാളിഫിക്കേഷൻ വേണം. അത് ഉണ്ടോന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യും. അതാരാണ് ചെയ്യുന്നത്? ഈ ദുർഗാദേവിയാണ് ചെയ്യുന്നത്. പറയൊന്നും കൂടി വേണിച്ചാല് വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം ത്വം വേദാന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കൾക്കും ഞാൻ സുപരിചിതനാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനനോട്, എനിക്ക് ഇന്നത്തെയും ഇന്നലത്തെയും നാളത്തെയും കാര്യങ്ങള് എല്ലാതും എനിക്ക് അറിയാനായിട്ട് സാധിക്കും. പിന്നെ എല്ലാ ജീവാത്മാക്കളും എനിക്ക് പരിചയമാണ്. കാരണം എന്തുകൊണ്ടാണ്? എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഞാൻ ഇരിക്കുന്നുണ്ട്, അല്ലെ? എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട്
ഭഗവാനുണ്ട്. അതുകൊണ്ട് എല്ലാ ജീവാത്മാക്കളും ഭഗവാന് സുപരിചിതരാണ്. പക്ഷെ അവർക്ക് ഭഗവാൻ അറിയാൻ കഴിയില്ല. നമുക്ക് നമ്മളുള്ളിലിരിക്കുന്ന പരമാത്മാവിനെ നമ്മൾ കാണുന്നില്ല, പക്ഷെ പരമാത്മാവിനെ നമ്മളെ അറിയാനായിട്ട് സാധിക്കും എന്ന് പറയാം. അതുകൊണ്ട് പരമാത്മാവിന് ഇന്നത്തെ കാര്യവും ഇന്നലത്തെ കാര്യവും നാളത്തെ കാര്യവും അറിയാനായിട്ട് സാധിക്കും എന്നിവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് അർജുനന്. യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണം തേ ത്വന്തമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢാവൃത. പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. ഈ പൂർവജന്മത്തിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവര് അവരുടെ പാപഫലങ്ങളൊക്കെ നിർമാർജനം ചെയ്തു. ഇപ്പൊ കഴിഞ്ഞ ജന്മങ്ങളിൽ ഇപ്പൊ ചെയ്ത കർമ്മത്തിന്റെ ഈ ജന്മത്തിൽ ചെയ്ത പുണ്യകർമ്മത്തിന്റെ ഫലം കൊണ്ട് അവരുടെ പാപഫലങ്ങളെല്ലാം ഇല്ലാതാക്കി അവർക്ക് എന്ത് സാധിക്കും? ആ ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് മുക്തരാകാനും ദൃഢനിശ്ചയത്തോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ചെയ്ത ആ കർമ്മത്തിന്റെ ഫലമായിട്ട്, പുണ്യകർമ്മത്തിന്റെ ഫലമായിട്ട് പാപകർമ്മങ്ങളെല്ലാം ഇല്ലാതാക്കാനും നമ്മുടെ ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് മുക്തി നേടി നമുക്ക് ദൃഢനിശ്ചയത്തോടു കൂടി ഭഗവാന്റെ സേവനത്തില് ഏർപ്പെടാനും നമുക്ക് സാധിക്കും. സാധിഭൂതാദിദൈവം മാം സാധി യജ്ഞം ചയേ വിദുഹു സകാലേ പ്രയാണകാലേ പീച്ച മാം ദേവി ദുർയുക്ത ചേതസഹ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ, ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ ഭഗവാൻ അറിയണം, എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തണം. എങ്ങനെയാണ് ഭഗവാൻ അറിയേണ്ടത്? ഭൗതിക പ്രപഞ്ചങ്ങളുടെ നാഥനാണ് ഭഗവാൻ, ദേവന്മാരുടെ നിയന്താവാണ് ഭഗവാൻ, സർവ്വയജ്ഞങ്ങളുടെ നിയന്താവാണ് ഭഗവാൻ എന്നറിയുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കും. അപ്പൊ എല്ലാവർക്കും മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് ഭഗവാനെ അറിയണം, ഭഗവാനെ കുറിച്ചുള്ള ബോധം ഉണ്ടാവണം. എങ്ങനെ ഭഗവാനെ അറിയേണ്ടത്? എല്ലാ പ്രപഞ്ചത്തിന്റെ നിയന്താവാണ്, ദേവന്മാരുടെ നിയന്താവാണ്, സർവ്വയജ്ഞങ്ങളുടെ നിയന്താവാണ് ഭഗവാൻ. അങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കേണ്ടത്. എല്ലാറ്റിന്റെ നിയന്താവ് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാൻ പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധൂഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, നിതായ് ഗുരു പ്രേമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ആദ്യം ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയിട്ട് നമുക്ക് സംശയം നോക്കാം. ഹരേ കൃഷ്ണ. മാതാജി ഭാഗവതത്തിന്റെ ലിങ്ക് ഇട്ട് തരുവാ? ഇതാണ് മാതാജി ലിങ്ക്. നമ്മള് ഇത് ഭഗവത്ഗീതന്റെ അല്ലേ മാതാജി? ഇത് തന്നെയാണ് രാവിലത്തെ 5:45 ക്ലാസ്സിന്റെ ലിങ്കും ഇത് തന്നെ, ഭാഗവതത്തിന്റെ. ഓ ശരി മാതാജി. ഇത് തന്നെ. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ആദ്യം ലീവ് ചെയ്യുവാണ്. ചെയ്തോളൂ കേട്ടാ, തിരക്കുള്ളത് ചെയ്തോളൂ മാതാജി. പറഞ്ഞു വരുമ്പത്തേ സമയം പോകുന്നുണ്ടല്ലോ ചില ദിവസം നമ്മളെ. മാതാജി ഞാൻ ജപമാല വാങ്ങി. ഞാനും ലീവ് ചെയ്യുവാണ്. ചെയ്തോളൂ. ക്ലാസ് റെക്കോർഡ് ക്ലോസ് ചെയ്യുന്നില്ല, അപ്പൊ അത് കേൾക്കാൻ പറ്റും കേട്ടോ. ലാസ്റ്റ് ഭാഗം റെക്കോർഡ് കണ്ട ക്വസ്റ്റ്യൻ ആൻസർ കിട്ടും. തത്സൃണു എന്ന പ്രഭു ഒരു മിനിറ്റ് നമുക്കൊന്ന് ക്വസ്റ്റ്യൻ ആൻസർ കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. ഹരേ കൃഷ്ണ. തത്സൃണു എന്ന വാക്കിന്റെ അർത്ഥം എന്നിൽ നിന്ന് ശ്രവിച്ചാലും. 3 വിഷ്ണുമൂർത്തികൾ ഏതെല്ലാമാണ്? കാരണോദകശായ വിഷ്ണു, ഉദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. കാരണ ഉദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. ഈ ക്ഷീരോദകശായ വിഷ്ണുവിന്റെ അടുത്താണ് ബ്രഹ്മാവ് എന്തെങ്കിലും സങ്കടങ്ങളൊക്കെ വരുമ്പോ ചെന്ന് പറയാൻ പോകുന്നത് ക്ഷീരോദകശായ വിഷ്ണുവിന്റെ അടുത്താണ്. ബാക്കി 2 വിഷ്ണുമൂർത്തികളെയും കാണാൻ സാധിക്കില്ല. ക്ഷീരോദകശായ വിഷ്ണുവിന്റെ അടുത്താണ് ചെന്ന്, നമ്മൾ കണ്ടിട്ടില്ലേ, സീരിയലിലൊക്കെ കണ്ടിട്ടില്ലേ, ബ്രഹ്മാവും ദേവന്മാരൊക്കെ ചെന്നിട്ട് പരാതി പറയാൻ ചെന്ന് നിൽക്കുന്നത് ഈ ക്ഷീരോദകശായ പാൽക്കടലിൽ, ക്ഷീരം എന്ന് വെച്ചാൽ പാൽക്കടലില് ശയിക്കുന്ന വിഷ്ണുമൂർത്തിയാണ് ക്ഷീരോദകശായ വിഷ്ണു. ഭിന്നമായ ഭൗതിക പ്രകൃതിയിൽ എന്തെല്ലാമാണുള്ളത്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഈ 8 അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. പിന്നെ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ഏതാണ്? ജീവാത്മാക്കള്, ജീവഗണങ്ങളാണ് നമ്മളാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി എന്ന് ജീവാത്മാക്കളെ പറയുന്നത് എന്ന് വെച്ചാല്, ഹരേ കൃഷ്ണ, ഞാൻ വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ട്,
സൗണ്ട് ബ്രേക്ക് ആണെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പൊ എന്തുകൊണ്ടാണ് ജീവാത്മാക്കളെ പറയുന്നത് വെച്ചാല് ഭഗവാനും ജീവാത്മാക്കളും ഗുണത്തില് തുല്യമാണ്, അളവില് വ്യത്യാസമാണെന്നാ പറയാ. ജീവാത്മാക്കളും ഭഗവാനും ഗുണം കൊണ്ട് രണ്ടും തുല്യനാണ്, അളവിൽ വ്യത്യാസം. ഗുണത്തില് തുല്യം എന്ന് പറഞ്ഞാല് ഭഗവാനും എങ്ങനെയാണ് ശാശ്വതനായിട്ടുള്ളതാണ്, ആത്മാവും എങ്ങനെയാണ് ശാശ്വതമായിട്ടുള്ളതാണ്. ആത്മാവിനും ജനന മരണങ്ങളില്ല, ആനന്ദം ആഗ്രഹിക്കുന്നതാണ്. ഇത് തന്നെ ആരുമാണ്? ഭഗവാനുമാണ്. പക്ഷെ അളവിൽ വ്യത്യാസമാണെന്ന് പറയുമ്പോൾ ഒരു ഉദാഹരണം പെട്ടെന്ന് പറയാൻ പറ്റും നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അതായത് നമ്മള് കടലിലെ വെള്ളം എടുക്കുക. കടലിലെ വെള്ളം ഒരു ബക്കറ്റിൽ കടലിലെ വെള്ളം എടുക്കുക. കടലിലെ വെള്ളം ഉണ്ട്, ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തു. കടലിലെ വെള്ളത്തിനും ബക്കറ്റിലെ വെള്ളത്തിന്റെ ഗുണം ഒരേപോലെ ആയിരിക്കും, രണ്ടിനും ഉപ്പ് രസമായിരിക്കും അല്ലേ? പക്ഷെ അതിന്റെ അളവ് നോക്കിക്കഴിഞ്ഞാൽ കടലിലെ വെള്ളം അത്രയേ ഉണ്ട്, ബക്കറ്റിലെ വെള്ളം കുറച്ചേ ഉള്ളൂ അല്ലേ? അങ്ങനെയാണല്ലോ. അതെ. അപ്പൊ നമുക്ക് അതാണ് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ എളുപ്പത്തിൽ മനസ്സിലാകും. ഗുണത്തില് ഭഗവാനും ജീവാത്മാക്കളും തുല്യരായിരിക്കും, അളവില് രണ്ടും ഭയങ്കര വ്യത്യാസമാണ്. അതാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത്, ജീവാത്മാവിനെ ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത്. ഇനി 7ാമത്തെ ശ്ലോകത്തില് പറഞ്ഞിരിക്കുന്ന ഉപമ എന്താണ് എന്താ പറഞ്ഞത്? 7ാമത്തില് എല്ലാം ഭഗവാനിനെ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു അല്ലെ? നമ്മള് നൂലുമല് മുത്ത് കോർത്തു കഴിഞ്ഞാൽ നൂല് കാണുന്നില്ല, ആ മുത്തുകൾ നല്ല ഭംഗിയിൽ ഇങ്ങനെ അടക്കി വെച്ചിട്ടുണ്ടാവും. അതേപോലെയാണ് ഭഗവാനില് എല്ലാം ചേർന്നിരിക്കുന്നത്. ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടര് ആരൊക്കെയാണ്? ഭജിക്കാത്ത, ശരണം പ്രാപിക്കാത്ത 4 കൂട്ടർ ആരൊക്കെയാണ്? മൂഢന്മാർ, സ്വഭാവികൾ. 4 കൂട്ടർ. അവര് ഭഗവാനെ ഭജിക്കാത്തവര്. ഇനി ഭഗവാനെ ശരണം പ്രാപിക്കുന്ന 4 പേര് ആരൊക്കെയാണ്? പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഈ 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടർ. അതിൽ നമ്മള് മാക്സിമം വരുന്നത് നമ്മൾ ദുഃഖിതരും ധനകാംക്ഷികളും. നമ്മൾ ഈ ഭൗതിക ലോകത്തില് 99% എല്ലാവരും എങ്ങനെയാണ്? രജോ ഗുണത്തിലുള്ളവരാണ്. നമ്മള് ദുഃഖിതനും ധനകാംക്ഷി. കാരണം ഈ ഭൗതിക ലോകത്തില് ദുഃഖം നിറഞ്ഞതാണ് ഭൗതിക ലോകം, ദുഃഖാലയമാണ്. അപ്പൊ നമ്മള് 4 കാറ്റഗറിയിലും വരാം. പക്ഷെ ഫസ്റ്റത്തെ 2 നമുക്ക് എന്തായാലും ഉണ്ടാവും, ദുഃഖിതനായിരിക്കും ധനകാംക്ഷി ആയിരിക്കും നമ്മള്. പിന്നെ ദുഃഖിതൻ ഉദാഹരണം ആരാണ്? ഗജേന്ദ്രനും പിന്നെ നമ്മൾ പിന്നെ 23ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണെന്ന് പറഞ്ഞു. അതെ, മൂഢന്മാരാണെന്ന് പറഞ്ഞു. അതാണ് 23. പിന്നെ ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്ത് പോകും, ഭഗവാനെ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകും. അപ്പൊ നമ്മൾ ഭൗതിക ലോകത്തിന് പുറത്തു പോകും. ഭഗവാൻ ആരാധിച്ച് ഭഗവാന്റെ ലോകത്ത് പോവാന്ന് പറഞ്ഞാൽ ഭൗതിക ലോകത്തിന് പറ്റും. 30ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാനെ മനസ്സിലാക്കണം അല്ലെ? ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്നറിയുവാൻ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അതായത് ഭഗവാൻ അറിയണം, ഭഗവാനെ കുറിച്ചുള്ള ബോധം. എങ്ങനെയാണ് ഭഗവാൻ അറിയേണ്ടത്? എല്ലാ ദേവന്മാരുടെയും സർവ്വ പ്രപഞ്ചത്തിന്റെയും പിന്നെ സർവ്വ യജ്ഞങ്ങളുടെയും നിയന്ത്രണമാണ് ഭഗവാൻ എന്നറിയുന്നവർക്ക് എന്ത് സാധിക്കും? മരണസമയത്ത് ഭഗവാനെ സാധിക്കും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ ക്ലാസ് കഴിഞ്ഞു.